ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ജോലി മാതാജി കണ്ടില്ല. മാതാജി. ഹരേ കൃഷ്ണ. ജോലി മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തു. ജോലി മാതാജി കയറിയില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹാൻഡ് റൈസ് ഇട്ടു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയെ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീധപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകലരഘുണഹൃദാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം ഭജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശാ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപ്രദാക സ്വാമിനി നാമിനെ. നമാചാര്യപാദായ നിധാനപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിനെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്ലാം മംഗലാപുരത്തിന്റെ ഭക്തി സദാചാര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കേൾക്കാമോ? പ്രണാമം മാതാജി. പ്രണാമം മാതാജി. കേൾക്കാമല്ലോ അല്ലെ? കേൾക്കാമല്ലോ. കേൾക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് ഗായത്രി മന്ത്രത്തെ കുറിച്ചാണ് പഠിക്കുക. അപ്പൊ ഇത് എപ്പോ ചൊല്ലും, ആർക്കൊക്കെ ചൊല്ലാം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ ദീക്ഷ, അതായത് ബ്രാഹ്മണിക്കൽ ദീക്ഷ ഉള്ള ഭക്തർ സൂര്യോദയം, ഉച്ചയ്ക്ക് 12 മണി, സൂര്യ അസ്തമയം എന്നിങ്ങനെയുള്ള സന്ധ്യാസമയങ്ങളിൽ അതാത് ദിവസത്തിൽ 3 തവണ ഗായത്രി മന്ത്രം കർശനമായിട്ട് ജപിക്കണം. കൊച്ചു ചെയ്തില്ല മാതാജി. ഹരേ കൃഷ്ണ. കോഹോസ്റ്റ് ആക്കിയില്ല അല്ലേ? അല്ല. അപ്പൊ ഒരു ദിവസം 3 പ്രാവശ്യം. നമുക്ക് ത്രിസന്ധ്യകളാണുള്ളത് അല്ലേ?
നമ്മൾ സാധാരണ ത്രിസന്ധ്യ എന്ന് പറയുന്നത് സന്ധ്യാ നേരത്തെയാണ് അല്ലെ, വൈകിട്ട്. പക്ഷെ 3 ത്രിസന്ധ്യകളുണ്ട്. ഒന്ന് രാവിലെ സൂര്യൻ ഉദിക്കുമ്പോഴും അപ്പോഴതിനെ ത്രിസന്ധ്യ എന്ന് പറയും. ഉച്ചയ്ക്ക് 12 മണിക്ക്, അതായത് സൂര്യൻ ഏറ്റവും മുകളിലായിട്ടല്ലേ നിൽക്കുന്ന സമയം ത്രിസന്ധ്യയാണ്. പിന്നെ സൂര്യാസ്തമയ സമയം 6 മണി. അപ്പൊ ഇത് ഏതാണ് നമ്മുടെ ബ്രഹ്മാവിന്റെ ഓരോ കൽപ്പം, ഒരു പകലല്ലേ, ഒരു പകലിന്റെ ആ സമയത്തൊക്കെ അതിന്റെ പ്രത്യേകത പറയുമ്പോഴാണ് ഈ ത്രിസന്ധ്യകൾ വരുന്നത്. നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ കൽപ്പം കഴിയുമ്പോഴും രാത്രി വരും. രാത്രിക്ക് മുമ്പ് ഒരു ത്രിസന്ധ്യ വരും. രാത്രി കഴിയുമ്പോൾ രാവിലെ ഒരു ത്രിസന്ധ്യ. പിന്നെ സൂര്യന്റെ ഉദയം കണക്കാക്കിയിട്ട് ഉച്ചയ്ക്ക് 12 മണിക്ക് ഒരു ത്രിസന്ധ്യ. അങ്ങനെ 3 ത്രിസന്ധ്യകളാണ് ഉള്ളത്. അപ്പൊ ഈ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവർ 3 പ്രാവശ്യം ഗായത്രി മന്ത്രം കർശനമായിട്ട് ജപിക്കണം എന്നാണ്. കർശനമായിട്ട് അവരത് ജപിച്ചിരിക്കണം എന്നുള്ളതാണ്. ചില രാജ്യങ്ങളിൽ പ്രഭാത സന്ധ്യ എന്ന് പറയുന്നത് ആചരിക്കാൻ പ്രയാസമുള്ള വേനൽക്കാലത്തിന്റെ ഉച്ചസ്ഥായിയിൽ ക്രമീകരണം വരുത്തിയേക്കാം. അപ്പൊ രാവിലെ എന്താണ് 6 മണി എന്ന് പറയുമ്പോ ചിലയിടത്ത് വേനൽക്കാലത്ത് നേരത്തെ സൂര്യൻ ഉദിക്കും അല്ലെ. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെയാണ് അങ്ങനെ വരുന്നത്. അപ്പൊ അങ്ങനെ നേരത്തെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് 6 മണി എന്നായിരിക്കത്തില്ല പറയുക. അതേപോലെ ബ്രിട്ടീഷ് വേനൽക്കാലത്ത് ഉച്ചയ്ക്ക് 1 മണിക്കാണ് മധ്യാഹ്നം എന്ന് പറയുന്നത്. 12 മണിക്ക് പകരം ഉച്ചയ്ക്ക് മധ്യാഹ്നം 1 മണിക്കെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പ്രാദേശികമായിട്ട് സമയത്തിന് വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്നാലും 6, 12, 6 എന്നാണ് സാധാരണ. അപ്പൊ ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് കണക്കാക്കുക. പിന്നെ ഈ ബ്രാഹ്മണിക്കൽ ദീക്ഷയില് നമ്മൾ ഇതിൽ ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, അപ്പം ശ്ലോകം നമുക്കറിയാം അല്ലെ. നമ്മൾ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരെ വൈഷ്ണവർ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരെ അത് ചൊല്ലാവൂ എന്നുള്ളതാണ്. ഓം ഭൂർഭുവസ്വക എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്ത വൈഷ്ണവരെ നമ്മള് വൈഷ്ണവ മതത്തില് ചൊല്ലാവൂ എന്നാണ്. നമുക്കൊന്നും ചൊല്ലാൻ പാടില്ല. ഈ ഗായത്രി മന്ത്രം നമുക്കെല്ലാം ചൊല്ലാൻ പാടില്ല. പക്ഷെ എല്ലാവരും എന്താണ്, പ്രഭാതത്തില് സൂര്യൻ ഉദിക്കുമ്പോ എല്ലാവരും ഗായത്രി മന്ത്രം ചൊല്ലുക പതിവുണ്ടല്ലേ. പക്ഷെ വൈഷ്ണവ മതത്തില് അത് ചൊല്ലാൻ പാടില്ല എന്നാണ് പറയുന്നത്. ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്താല് ചൊല്ലാവും. അത് ഒരു ഗായത്രി മന്ത്രം അല്ല, 10 ഗായത്രി മന്ത്രം ഉണ്ട്. ദിവ്യമായിട്ടുള്ള ഗായത്രി മന്ത്രം 10 ഉണ്ടെന്നാണ് പറയുന്നത്. അതിലെ 10 എന്ന് പറയുന്നത് ആദ്യത്തേത് നമ്മുടെ ഏതാണ്, ഓം ഭൂർഭുവസ്വഹ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന് നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. പ്രപഞ്ചത്തിന് മൊത്തം അർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അത് വരുന്നത്. അതായത് നമ്മൾ ഏതാണ് അല്ലെ, സൂര്യനെ എന്തായിട്ട് സൂര്യദൈവത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമസ്കരിക്കുന്നു, പ്രണാമം അർപ്പിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ. അത് ഏതാണ്, പ്രപഞ്ചത്തെ മൊത്തം നമ്മൾ പ്രയർ അർപ്പിക്കുന്നതാണ്. പിന്നെ വേറെ 9 ഗായത്രി മന്ത്രങ്ങളും കൂടെ ഈ ബ്രാഹ്മണിക്ക ദീക്ഷ എടുത്തവര് ചൊല്ലേണ്ടതുണ്ട്. അതിലൊന്ന് ഗണേശ ഗായത്രി എന്നാണ് പറയുന്നത്. ഓമേകദണ്ഡായ എന്ന് തുടങ്ങുന്നതാണ് ഗണേശ ഗായത്രി മന്ത്രം. പിന്നെ ശിവ ഗായത്രി മന്ത്രമുണ്ട്. ഓം തത്പുരുഷായ എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ ഗായത്രി മന്ത്രം. ശിവന്റെ രണ്ടല്ലാതെ മൂന്നാമതല്ലേ. പിന്നെ വരുന്നത് വിഷ്ണു ഗായത്രി മന്ത്രം ഓം നാരായണ എന്ന് പറയുന്നതാണ്. അടുത്തത് കൃഷ്ണ ഗായത്രി മന്ത്രം ഓ ദാമോദരായ എന്ന് ചൊല്ലുന്നതാണ്. അടുത്തത് രാമ ഗായത്രി മന്ത്രം ഓ ദശരഥായ എന്ന് പറയുന്നതാണ്, ഇന്ന് തുടങ്ങുന്നതാണ്. അടുത്ത ലക്ഷ്മി ഗായത്രി മന്ത്രമാണ് ഓ മഹാലക്ഷ്മായ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നതാണ്. അടുത്ത ദുർഗ ഗായത്രി മന്ത്രം ഓം കാത്യായനായ എന്നാണ്. അടുത്ത ഹനുമാൻ ഗായത്രി മന്ത്രം ഓ ആഞ്ജനേയ എന്നിട്ട് തുടങ്ങുന്നത്. അടുത്ത സൂര്യ ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞിട്ട്
വേറൊരു ഗായത്രി മന്ത്രമുണ്ട്. ഓം ഭാസ്കരായ എന്ന് തുടങ്ങുന്നതാണ് ലാസ്റ്റ് വൺ. അപ്പൊ അങ്ങനെ 10 ഗായത്രി മന്ത്രമാണ് ചൊല്ലുന്നത്. നമുക്ക് ഇതുവരെ ഒരു ഗായത്രി മന്ത്രത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പം ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുക്കുന്ന വൈഷ്ണവ 10 ഗായത്രി മന്ത്രം ഒരു ദിവസം 3 പ്രാവശ്യം അത് ചൊല്ലണം എന്നാണ് പറയുന്നത്. അപ്പൊ 3 തവണ ഈ 10 ഗായത്രി മന്ത്രവും ചൊല്ലണം. ഹരേ കൃഷ്ണ. ബ്രാഹ്മണ ദീക്ഷകർ വിഗ്രഹ ആരാധനയുടെ തത്വങ്ങളും അനുഷ്ഠാനവും പഠിക്കുകയും സാധ്യമാകുന്നിടത്തെല്ലാം പതിവായി ക്ഷേത്രത്തിൽ ശ്രീമൂർത്തി വിഗ്രഹ സേവ നടത്തുകയും അല്ലെങ്കിൽ പ്രചാരണ സേവയിൽ ഏർപ്പെടുകയും ചെയ്യണം. അപ്പൊ നമ്മൾ ഇസ്കോണിലൊക്കെ ഭഗവാനെ പൂജിക്കുന്നത് ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരാണ്. അല്ലാതെ ആദ്യത്തെ ഹരിനാമ ദീക്ഷ എടുത്തവർക്ക് എവിടെയാണ് ആൾട്ടറില് കയറാനായിട്ടുള്ള അനുവാദമില്ല. അപ്പൊ ആൾട്ടറിൽ കയറി വിഗ്രഹ ആരാധന നടത്തുന്നത് ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരാണ്. അത് കാരണം തന്നെ എല്ലാ തത്വങ്ങളും അനുഷ്ഠാനവും അവർ പഠിക്കേണ്ടതാണ്. അപ്പൊ പറ്റുന്നിടത്തെല്ലാം അവർ ക്ഷേത്രത്തില് മൂർത്തി ആരാധന സേവ നടത്തണം. അല്ലെങ്കിൽ ഏതാ പ്രചാരണ സേവ എന്ന് വെച്ചാൽ പ്രീച്ചിങ് അല്ലെ, നമ്മൾ നടത്തുന്ന പ്രീച്ചിങ്, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക. അങ്ങനെ അതിനെയാണ് നമ്മൾ പ്രീച്ചിങ് എന്ന് പറയുന്നത്. പ്രചാരണ സേവ എന്ന് പറയുന്നത് അറിവ്, ഭഗവാനെ കുറിച്ച് ഉള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അപ്പൊ അനുഷ്ഠാനങ്ങളും വിഗ്രഹസേവയും എല്ലാം അവര് പഠിച്ചിരിക്കണം. പിന്നെ അവർ ചെയ്യേണ്ടത് ആരതി, പിന്നെ ഏതാണ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, വായന അല്ലെ, സ്വാധ്യായം എന്ന് പറയാം. റീഡിങ്ങിന് സ്വാധ്യായം. പിന്നെ അവർ ദിവസവും പല പല ക്ലാസ്സുകൾ പങ്കെടുക്കണം, ആരതി ചെയ്യണം. നമ്മൾ വിഗ്രഹാരാധന പറഞ്ഞു ആരതി. അപ്പൊ അവർ ചെയ്തില്ലെങ്കിലും ആരതിയിൽ പങ്കെടുക്കണം എല്ലാ ദിവസവും. ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും വായിക്കുകയും ചെയ്യുക. എല്ലാവരും ഒന്നും അറിയാത്തതുപോലെ നടക്കാൻ ശ്രമിക്കണം എന്നതാണ് ആശയം. അപ്പൊ വായനയുടെ കാര്യം എന്താണ്, പ്രത്യേകത എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? നമുക്കൊന്നും അറിയില്ല, ഇനി എല്ലാം പഠിച്ചെടുക്കണം. എന്നുവെച്ചാൽ നമ്മള് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിൽ വേറെ 0 ആണ് എന്നുള്ള തരത്തിലായിരിക്കണം അവരെന്ത് ചെയ്യേണ്ടത്, പഠനം നടത്തേണ്ടത് എന്നാണ് ഇവിടെ പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്നും അറിയാത്തത് പോലെ നടക്കാൻ ശ്രമിക്കണം. അപ്പൊ നമുക്കൊന്നും അറിയില്ല, അതുകൊണ്ട് എല്ലാം പഠിച്ചെടുക്കണം. അതാണ് വായിക്കുകയും ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതിന്റെ ഉദ്ദേശം. അങ്ങനെ ചെയ്യുന്ന അവന്റെ സ്ഥാനം സുരക്ഷിതമാണ്. എന്നാൽ എനിക്കെല്ലാം അറിയാം, ഞാൻ മുമ്പ് അങ്ങനെയായിരുന്നു എന്ന് അയാൾ പറയുമ്പോൾ തന്നെ വാസ്തവത്തിൽ അയാൾ ഒരു തെമ്മാടിയാണ്. തെമ്മാടി എന്ന് പറഞ്ഞാൽ ഒരു മോശം ആളാണ്, ഒരു ഈഗോ ഒക്കെ ഉള്ള ആളാണ്, ഒരു ആഭാസൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, സ്വയം ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ആളിനെയാണ് ഈ നമ്മള് ആഭാസൻ എന്നൊക്കെ പറയുന്നത് അല്ലെ, അഹങ്കാരിയായിട്ട് നടക്കുന്ന ആള്. അപ്പൊ ചിലരെന്ത് ചെയ്യും, എനിക്കെല്ലാം അറിയാമെന്നുള്ള ഭാവത്തിലായിരിക്കും ചിലർ. നമ്മൾ ഒരിക്കലും അംഗീകരിക്കരുത്, അയാളുമായിട്ട് കൂട്ടുകൂടാനായിട്ടും പാടില്ല. നമ്മൾ അത് സത്സംഗമായിട്ട് കണക്കാക്കുന്നില്ല. അപ്പൊ നമ്മൾ എപ്പോഴും വളരെയധികം ഹമ്പിൾ ആയിരിക്കണം അല്ലെ, ഒന്നും അറിഞ്ഞൂടാ, വിനയം ഉണ്ടാകണം, ഒന്നും അറിഞ്ഞൂടാ, അതുകൊണ്ട് എല്ലാം പഠിക്കണം എന്നുള്ള ഒരു മനസ്ഥിതിയായിരിക്കണം. അതിനാൽ നിങ്ങൾ യഥാർത്ഥ ഉറവിടത്തിൽ നിന്ന് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയാണെന്ന് എനിക്കറിയാം. ഇതൊരു കത്താണ്. അപ്പൊ എന്താ കത്തിൽ എഴുതിയിരിക്കുന്ന, ഈ കത്തെഴുതിയ ആളിനോട് പറയുന്നത്, നിങ്ങൾ യഥാർത്ഥ ഉറവിടത്തിൽ നിന്ന് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയാണ് എന്ന് എനിക്കറിയാമെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നു. എല്ലാം സ്വയം അറിയാമെന്ന് കരുതുന്ന മറ്റു വിഡ്ഢികളെ പോലെ നിങ്ങൾ വീരവാദം മുഴക്കുന്നില്ല. അപ്പൊ എനിക്കതറിയാം ഇതറിയാം എന്നുള്ള വീരവാദം മുഴക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ശരിയായ ആചാര്യനിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താണ്, മറ്റ് വിദ്യകളെ പോലെയല്ല, നിങ്ങൾ യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള, ഭഗവാനോട് ഭക്തിയുള്ള ആളാണ്. നിങ്ങളുടെ വിനയം ഞാൻ വളരെയധികം വിലമതിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞയാള് എല്ലാം നന്നായിട്ട് അറിയുന്ന ഒരാളാണ് അല്ലെ, എന്നിട്ട് അദ്ദേഹം പറയുന്ന എന്താ, എനിക്ക് കാര്യമായിട്ടൊന്നും അറിവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാ പറയുന്നത്, നിങ്ങളുടെ വിനയം ഞാൻ വളരെയധികം വിലമതിക്കുന്നു.
അപ്പൊ ജനാർദ്ദനനുള്ള കത്താണ്. ജനാർദ്ദനൻ എന്ന ഭക്തനെ കുറിച്ചാണ് ശ്രീല പ്രഭുപാദർ ഇവിടെ റെഫർ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താണ് 1968. അപ്പൊ ജനാർദ്ദനൻ ശരിക്കും എന്താണ് യഥാർത്ഥ ഒരു ഭക്തനാണ്. അതുകൊണ്ടാണ് തനിക്കൊന്നും അറിയില്ല കാര്യമായിട്ട് എന്ന് പറയുന്നത്. പ്രഭാഷണങ്ങൾ അടുത്ത് ഈ ബ്രാഹ്മണിക്ക് ദീക്ഷ എടുത്തവർ അടുത്ത് എന്താ ചെയ്യണമെന്നാണ് പറയുന്നത്. പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരാൾ വളരെ ശ്രദ്ധാലുവും നിശബ്ദനും ആയിരിക്കണം. അപ്പൊ പ്രഭുപാദരുടെ സ്പീച്ച് അല്ലെങ്കിൽ അതേപോലുള്ള ആചാര്യന്മാരുടെ സ്പീച്ചുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എന്തായിരിക്കണം? വളരെ ശ്രദ്ധയോടെ നിശബ്ദനായിരുന്ന് എല്ലാം കേൾക്കണം എന്നാണ്. അപ്പൊ ആചാര്യന് തടസ്സം ഉണ്ടാകാതെ എല്ലാം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. വാചാലനായ ഭക്തനും ഉറക്കം തൂങ്ങുന്ന ഒരു ഭക്തനും പ്രഭാഷകനിലും ഒത്തുകൂടിയ ഭക്തരിലും നിരുത്സാഹപ്പെടുത്തുന്നതും ശ്രദ്ധ തിരിക്കുന്നതുമായ രീതിയെ സ്വാധീനിക്കുന്നു. അപ്പൊ ഉറക്കം തൂങ്ങിയിരിക്കരുത്, അതാണ് ശ്രദ്ധയായിട്ടിരിക്കണം എന്നല്ലേ. പിന്നെ വാചാലനാകാതെ എന്തായിരിക്കണം? നിശബ്ദമായിട്ടിരുന്ന് എല്ലാം കേൾക്കണം. അപ്പൊ വാചാലനും അതേപോലെ ഉറക്കം തൂങ്ങിയിരിക്കണം. നമുക്ക് തന്നെ എപ്പോഴും ക്ലാസ്സിൽ പോയിരുന്ന ആരെങ്കിലും ഇരുന്ന് ഉറങ്ങിയാലും നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ട ക്ലാസ് എടുക്കുന്നവർക്ക് അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും അല്ലേ. അതേപോലെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ഭക്തരെ ശല്യപ്പെടുത്തുന്നതായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ അത് രണ്ടും ഒഴിവാക്കണം. ബ്രാഹ്മണിക്ക് ദീക്ഷ എടുത്തവരോടാണ് പറയുന്നതെങ്കിലും നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം. കൂടാതെ അത് നമ്മുടെ ദൗത്യത്തെ കുറിച്ച് നല്ല ഒരു പ്രതിച്ഛായ നൽകുന്നുമില്ല. നമ്മൾ എന്താണ് ഭഗവാനെ അറിയാനും ഭഗവാനിലെത്താനും മറ്റുള്ളവരെയും കൂടെ ഭഗവാനിലേക്ക് കൊണ്ടുപോകാനുമാണ് നമ്മൾ ശ്രമിക്കുന്നത് അല്ലേ. അപ്പൊ അത് കാരണം എന്താണ്? നമ്മുടെ ദൗത്യം അതാണ്. അപ്പൊ അത് നല്ല ഒരു ഇമേജ് നമുക്ക് ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. ഏതാണ്? വാചാലതയും അശ്രദ്ധയും. ഒരാൾക്ക് അമിതമായി ഉറക്കം വരുന്നുവെങ്കിൽ മുറിയുടെ വശത്തേക്ക് മാറി എഴുന്നേറ്റ് നിൽക്കണം. ഉറക്കം വരുമ്പോ അങ്ങനെ ചെയ്യാറല്ലേ. അപ്പൊ എണീറ്റ് മാറി നിൽക്കണം മുറിയുടെ വശത്തേക്ക്. നേരത്തെ സൂചിപ്പിച്ച ക്ഷേത്രത്തിൽ ഇരിക്കുന്നതിനെ കുറിച്ചുള്ള മാർഗനിർദ്ദേശം പാലിക്കണം. നമ്മൾ നേരത്തെ സെമിനാറിലും പങ്കെടുക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഇരിക്കണം, കേൾക്കണം അല്ലെ. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെ അവരെ കൈകാര്യം ചെയ്യണം എന്നെല്ലാം നമ്മൾ പഠിച്ചു അല്ലേ. അപ്പൊ അതെല്ലാം ഇവിടെയും ബാധകമാണ്. പ്രഭാഷണം നടക്കുന്ന ക്ഷേത്രത്തിലോ മുറിയിലോ അകത്തേക്കും പുറത്തേക്കും നടക്കുന്നത് ഒഴിവാക്കണം. അത്തരം രീതി വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. അപ്പൊ ആളുകൾ ഇങ്ങനെ തേരാപ്പാര നടക്കുമ്പോ പ്രഭാഷകൻ അത് ബുദ്ധിമുട്ടാണ്, കേൾക്കുന്നവർക്ക് ഒരു ഡിസ്റ്റർബൻസ് ആവും അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവയെ ഒഴിവാക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഒരിടത്ത് ശ്രദ്ധയോടെ മൗനമായിട്ടിരുന്ന് നമ്മളതൊക്കെ കേൾക്കുക. മാതാപിതാക്കൾ ഇവിടെ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കൾ കുട്ടികളെ നിയന്ത്രിക്കണം. കുട്ടികൾ ബഹളം വയ്ക്കുന്നുണ്ടെങ്കിൽ മറ്റു ഭക്തർക്ക് ശല്യം ഉണ്ടാകാതിരിക്കാൻ മുറിയിൽ നിന്ന് മതിയായ അകലം പാലിച്ചുകൊണ്ട് അവരെ പരിചരിക്കണം. കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇത് പ്രധാനപ്പെട്ട പ്രഭാഷണമാണ്, ആധ്യാത്മികമാണെന്നൊന്നും അവർക്കറിയില്ല അല്ലെ. അവരുടെ സ്വഭാവം എന്താണ്? എപ്പോഴും ബഹളം വച്ചിങ്ങനെ നടക്കുക എന്നുള്ളതാണ്, ഓടിച്ചാടി നടക്കുക എന്നുള്ളതാണ് കുട്ടികളുടെ സ്വഭാവം. അത് കാരണം നമ്മൾ അവരെ ശ്രദ്ധിക്കുക. പ്രസക്തവും യോഗ്യവുമായ ചോദ്യങ്ങൾ എളിമയോടെ ചോദിക്കാവുന്നതാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതുപോലെ ഏതാണ്? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ അല്ലെ. ഉപദേശന്റെ ജ്ഞാനിന് ഭക്തി ദർശന അല്ലെ. അപ്പൊ നമുക്ക് എന്താണ് പറയുന്നത്? നമ്മൾ വളരെ താഴ്മയായിട്ട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നമ്മള് ആരാണ്? ഗുരുവിന് അല്ലെ, ആചാര്യന് നമ്മൾ ബഹുമാനപൂർവ്വം ഉചിതമായ ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കേണ്ടത്. ചിലരെന്താണ് വലിയ അറിവുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി വളരെ നീളത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന കാണാം അല്ലെ. അങ്ങനെ ട്വിസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളൊന്നും നമ്മൾ ചോദിക്കേണ്ട. ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങള് എളിമയോടെ നമ്മുടെ അറിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ട് മാറരുത്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരാളുടെ ഉദ്ദേശം സ്വന്തം അറിവിനെ കുറിച്ച് മറ്റുള്ളവരിൽ മതിപ്പുളവാക്കുക എന്നതായിരിക്കരുത്. അപ്പൊ അവനവന്റെ ജ്ഞാനം പ്രകടിപ്പിക്കാനായിട്ടാകരുത്. ശരിക്കും അറിയേണ്ട കാര്യങ്ങളാണ് ചോദിക്കേണ്ടത്. ഭക്തർ ദിവസവും ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങൾ
വായിക്കണം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബുക്ക് റീഡിങ് വെച്ചിട്ടുണ്ട് ലൈസ്കോൺ. അപ്പൊ ബുക്ക് റീഡിങ്ങിലൊക്കെ നമ്മൾ പങ്കെടുത്ത് വായന അത് ശ്രവിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യണം. ഏതൊക്കെ കൃതികളാണ് ആദ്യം ചെയ്യേണ്ടതെന്നാ പറയുന്നത്? ഉപദേശാമൃതം, ഉദാത്തം, കൃഷ്ണാവബോധം ഒരു വഴികാട്ടി, നിരുപമ സമ്മാനം തുടങ്ങി ചെറിയ പുസ്തകങ്ങളിൽ നിന്ന് ഒരാൾക്ക് ആരംഭിക്കാം. അപ്പൊ പ്രഭുപാദരുടെ ഇഷ്ടം പോലെ ബുക്കുകളുണ്ട്, ഓരോന്നും ഓരോ വിഷയങ്ങളെ കുറിച്ചാണ്. അപ്പൊ അതില് എളുപ്പമായിട്ടുള്ള വിഷയങ്ങളാണ് ആദ്യം അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കൃഷ്ണാവബോധം ഒരു വഴികാട്ടി, നമ്മളിതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉപദേശാമൃതത്തിൽ നിന്ന് കേട്ടു അല്ലെ. അപ്പൊ അതെല്ലാം നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ആണ്. ഇസ്കോണിൽ ഇല്ലാത്ത ലേഖകരുടെ പുസ്തകങ്ങൾ ഒഴിവാക്കണം. അത് നേരത്തെ നമ്മൾ പറഞ്ഞു. ഇസ്കോണിൽ ഇല്ലാത്തവരെന്ന് പറയുമ്പോൾ മറ്റുള്ളവര് സാഹിത്യകാരന്മാരും കവികളും ഒക്കെ കാണും. പക്ഷെ അവരൊന്നും കൃഷ്ണാവബോധത്തോടെ അല്ലായിരിക്കും രചനകൾ നടത്തിയിട്ടുള്ളത്. അവരെന്താണ് മദ്യമൊക്കെ സേവിച്ചും പുകവലിച്ചും അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ ഒട്ടും തന്നെ ഭഗവാനെ കുറിച്ച് സ്മരിക്കാതെയുള്ള രചനകളായിരിക്കും അവർ നടത്തുക. അതുകൊണ്ട് അങ്ങനെയുള്ള ബുക്കുകളൊന്ന് കൃഷ്ണാവബോധത്തിലുള്ള വൈഷ്ണവർ വായിക്കരുത് എന്നാണ്. നമ്മളെ ഭൗതികതയിലേക്ക് കൊണ്ടുപോകും. അതേപോലെ നമ്മുടെ ശുദ്ധ മനസ്സിനെ മാലിന്യപ്പെടുത്താനായിട്ടും ഇത് ഇടയാക്കും. വായന ഗൗരവമുള്ളതും ശ്രദ്ധയോടെയും വ്യവസ്ഥാപിതമായും ചെയ്യണം. അപ്പൊ വായിക്കുന്നത് എന്താണ്, നമ്മൾ വളരെ സീരിയസ് ആയിട്ട് വായിക്കണം. എന്ന് വെച്ചാല് മസിൽ പിടിച്ചിരിക്കണമെന്നല്ല പറയുന്നത്, വളരെ ശ്രദ്ധ അല്ലെ. നമ്മൾ അത് വായന കാര്യമായിട്ട് എടുക്കണം എന്നല്ലേ. കാര്യമായിട്ട് എടുക്കണം, പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എടുക്കണം. വായിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകണം. പിന്നെ ഏതാണ്, കൃത്യമായിട്ട് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുകയും വേണം. ഒരു ദിവസം വായിച്ചു പിന്നെ ഒരു മാസം കഴിഞ്ഞല്ല വായിക്കേണ്ടത്. അപ്പൊ വളരെ സീരിയസ് ആയിട്ട് ശ്രദ്ധയോടെ ദിനവും നമ്മൾ വായിക്കണം. ഒരു നോവൽ വായിക്കുന്നത് പോലെ ആകസ്മികമായിട്ടല്ല വായിക്കേണ്ടത്. നോവൽ നമുക്ക് എപ്പോഴും വേണേലും വായിക്കാം അല്ലേ. അപ്പൊ അതേപോലെ ഇതാണ് നമ്മൾ കരുതി കൂട്ടി തന്നെയാണ് ഇത് വായിക്കുന്നത്. നോവൽ നമ്മുടെ കൈ കിട്ടുമ്പോൾ നമ്മളൊന്ന് വായിക്കുന്നു, അങ്ങ് കളയുന്നു. പിന്നെ നമ്മുടെ മനസ്സിൽ അതൊന്നും തങ്ങുന്നില്ല, നമുക്ക് അതിന്റെ ആവശ്യവും വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. അപ്പൊ ആ രീതിക്ക് നമ്മൾ ശ്രീല പ്രഭുപാദരുടെയും അല്ലെങ്കിൽ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കരുത്. വായിക്കുമ്പോൾ കുറിപ്പുകൾ എടുക്കുന്നതും പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ മനഃപാഠം ആക്കുന്നതും നല്ലതാണ്. അപ്പൊ നമ്മൾ നോട്ട്സ് എഴുതുന്നതും അപ്പൊ നമുക്കത് ഉറക്കവും ഇല്ലാതാവും, പിന്നെ വായനയിൽ ശ്രദ്ധയും വരും അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കുറിപ്പ് എഴുതാൻ പറയുന്നത്, നോട്ട്സ് എഴുതാൻ പറയുന്നത്. പിന്നെ നമ്മൾ എന്താണ്, ശ്ലോകങ്ങൾ മനഃപാഠമാക്കിയാൽ നമുക്ക് പലയിടത്തും അത് ചൊല്ലാനായിട്ട് പറ്റും. ശ്ലോകം അറിയാമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഏതാണ് നല്ലതാണ് അല്ലേ. നമുക്ക് ഈണത്തിൽ ചൊല്ലാനൊക്കെ പറ്റും അല്ലേ. അപ്പൊ നമ്മൾ ചുമ്മാ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നടക്കുമ്പോഴോ പോകുമ്പോഴോ ഒക്കെ ഈ ശ്ലോകങ്ങൾ നമുക്ക് ചൊല്ലുമ്പോ നമുക്കൊരു സന്തോഷവും വരും, ഭഗവാന്റെ സ്മരണയും കൂടെയാണ് അല്ലേ അത്. അപ്പൊ നമ്മുടെ ബുദ്ധി ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. നമ്മൾ ഓർത്തിങ്ങനെ ചൊല്ലുമ്പോൾ ഓർമ്മശക്തി വർദ്ധിക്കും, നമുക്ക് സന്തോഷം തോന്നും, ഭഗവാനും സന്തോഷം തോന്നും. ഭഗവാനെ നമ്മൾ സ്മരിക്കുന്നു, കീർത്തിക്കുന്നു അല്ലെ. അപ്പൊ ഇതാണ് ശ്രവണം, കീർത്തനം, സ്മരണവും അതില് നടക്കുന്നുണ്ട്. നമ്മുടെ ദാർശനിക ധാരണ മെച്ചപ്പെടുത്തുന്നതിന് വായന അത്യാവശ്യമാണ്. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിന് എന്ത് വേണം, വായന വേണം. നമ്മളിപ്പോ ഒരു കാര്യം കേട്ടു അങ്ങ് പോയി എന്നല്ല, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലും വായിക്കണം. ഇപ്പൊ ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞ് നമ്മളോ ഗായത്രി മന്ത്രം എനിക്കറിയാലോ, ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ചൊല്ലുന്നതല്ലേ എന്ന് നമ്മൾ വിചാരിച്ചങ്ങ് കളയരുത്. ഇപ്പൊ നമ്മള് അതിനെക്കുറിച്ച് നോക്കിയപ്പോഴാണ് എന്ത് മനസ്സിലായത്, 10 ഗായത്രി മന്ത്രമുണ്ട്. അത് എല്ലാവർക്കും എപ്പോഴും ചൊല്ലാൻ പറ്റിയതല്ല അല്ലെ. ബ്രാഹ്മണിക്കോ ദീക്ഷ എടുത്തവരാണ് ചൊല്ലേണ്ടത്. അത് 3 ത്രിസന്ധ്യാ നേരങ്ങളിലാണ് ചൊല്ലേണ്ടത്. ആരെയൊക്കെയാണ് നമ്മളതില് പ്രകീർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ ആ രീതിക്ക് വേണം നമ്മൾ എന്ത് ചെയ്യുക, വായന ചെയ്യേണ്ടത്. നമ്മുടെ ബോധ്യം, അവബോധം, വിശ്വാസം, ദൃഢനിശ്ചയം എന്നിവ ശക്തിപ്പെടുത്തുകയും ഒരു പ്രസംഗകന് വളരെ പ്രധാനപ്പെട്ടതുമാണ്.
അപ്പൊ നമ്മൾ ഇതുപോലെ വായിക്കുമ്പോൾ നമ്മൾ എന്താണ്, നമ്മളിപ്പം ഇതിലുള്ളത് മാത്രം നമ്മൾ പറഞ്ഞു പോകാതെ നമ്മൾ വായിച്ചതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കേൾക്കുന്നവനും പറയുന്ന അതിനും കുറച്ചും കൂടെ ഇതാണ് എല്ലാം ബോധ്യപ്പെടാനായിട്ട് സമർത്ഥിക്കാനായിട്ട് പറ്റും അല്ലേ. അപ്പൊ നമ്മളിപ്പോ ഗായത്രി മന്ത്രത്തെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുമ്പോൾ അതെന്താണ്, നിങ്ങൾക്ക് അറിവ് കൂടുകയും ചെയ്യുന്നുണ്ട്, പിന്നെ അത് ഒരു സമർത്ഥിക്കലാണ് അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് കൂടുതൽ ബോധ്യം വരാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് എന്താണ് വിശ്വാസം, ഭഗവാനിൽ വിശ്വാസം, പിന്നെ ഏതാണ് നമ്മുടെ ലക്ഷ്യം നേടണമെന്നുള്ള ദൃഢനിശ്ചയം, ഇവയൊക്കെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്നാണ്. അപ്പൊ പ്രസംഗകൻ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. വായനയും അതുപോലെ ഇന്ന് സ്പീച്ചസ് കേൾക്കുന്നതും ഒക്കെ നമ്മൾ പ്രീച്ചിങ്, പ്രസംഗകൻ എന്ന് പറയുന്നത് വെറുതെ ഉള്ള ഭൗതിക പ്രസംഗകനെ അല്ല, ഇതുപോലെ ക്ലാസ് ഒക്കെ എടുക്കുന്നത് അവരെയാണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മളിപ്പം ചെയ്യുന്നത്, ഞാനിപ്പം ചെയ്യുന്നത് ഏതാണ്, പ്രീച്ചിങ് ആണ് അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പകർന്നു കൊടുക്കുകയാണ്. ഞാൻ അറിഞ്ഞതും കേട്ടതും വായിച്ചതും ഒക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ്. അതാണ് പ്രസംഗകൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വായന എന്നത് ശ്രവണം കൂടിയാണ്. അപ്പൊ നമ്മൾ വായിക്കുമ്പോൾ കേൾക്കുകയും കൂടെ ചെയ്യുന്നു എന്നുള്ളതാണ്. ശ്രവണം മാത്രമല്ല അല്ലേ, നമ്മൾക്ക് അതിൽ കീർത്തനവും സ്മരണവും ഒക്കെ കൂടെ വരുന്നുണ്ട്. നമുക്ക് ഇതിനെ കൂടെ എല്ലാം കുറച്ചുകൂടെ നമുക്ക് അറിയുന്നതിന് അതാണ് www.iskondesire3.com. അതിൽ ലഭ്യമായ പ്രഭാഷണങ്ങളുടെ വിപുലമായ ശേഖരം പ്രയോജനപ്പെടുത്തുകയും വേണം. അപ്പൊ ആളുകളുടെ സ്പീച്ചസ്, ആചാര്യന്മാരുടെ സ്പീച്ചസ് കേൾക്കുക മാത്രമല്ല, നമ്മൾ ഏതാണ് ഈ ഡിസയർ3.com അല്ലെ, അതിൽ കയറി പ്രഭാതരുടെയും അതുപോലെ ജയപതാക സ്വാമിയുടെയും മറ്റുള്ളവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ ഒരുപാട് കാണും. ഇത് നമുക്ക് റിലയബിൾ ആയിട്ടുള്ള വിശ്വസനീയമായിട്ടുള്ള ഒരു ഏതാണ് സൈറ്റാണ് അല്ലെ. അപ്പൊ ആ സൈറ്റിൽ കയറി നമുക്ക് കൂടുതൽ പ്രഭാഷണങ്ങളെല്ലാം കേൾക്കാം. നമുക്കതുകൊണ്ട് പ്രയോജനം വരും. ഭക്തർ ഒന്നിന് പുറകെ ഒന്നായി പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിന് പകരം വായിച്ചതോ കേട്ടതോ ആയ കാര്യങ്ങളെ കുറിച്ച് ധ്യാനിക്കാനും അത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ പ്രയോഗിക്കാനും ശ്രമിക്കണം. ഇപ്പൊ ഒരു ദിവസം നമ്മൾ 2-3 പ്രഭാഷണം കേട്ടു എന്ന് വെച്ചിട്ട് അതിൽ കാര്യമില്ല. നമ്മൾ ഒരു പ്രഭാഷണം കേൾക്കുക, ആ പ്രഭാഷണത്തിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അത് നമ്മുടെ ജീവിതത്തിലും അതേപോലെ നമ്മുടെ കൂടെയുള്ള മറ്റു വൈഷ്ണവരുടെ ജീവിതത്തിലും എങ്ങനെ പ്രായോഗികമാക്കാം എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യണം അല്ലെ. അപ്പൊ അങ്ങനെ അനലൈസ് ചെയ്യുമ്പോഴാണ് അതുകൊണ്ട് പ്രയോജനം വരുന്നത്. അത് അതേപോലെ കേട്ടത് നമ്മുടെ ഉള്ളില് ദൃഢമാകുന്നതും അല്ലെ. നമ്മൾ ഒരിക്കൽ കേട്ടങ്ങ് പോയാൽ അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അത് ചിലപ്പം പല ആവർത്തി നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പൊ നമ്മളിപ്പോ ക്ലാസ് എടുക്കുന്നത് ചിലരെന്ത് ചെയ്യുന്നു, യൂട്യൂബിൽ കാണും അല്ലെ. യൂട്യൂബിൽ കാണുന്ന എന്തിനാണ്, കേട്ട കാര്യം ഒന്നും കൂടെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പൊ അങ്ങനെ കേട്ട കാര്യം പ്രഭാഷണം കേൾക്കുമ്പോ എന്ത് ചെയ്യണം, അത് വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയും വേണം. നമ്മുടെയും മറ്റു വൈഷ്ണവരുടെ ജീവിതത്തിലും പ്രയോജനപ്പെടുത്തുകയും വേണം. ഹരേ കൃഷ്ണ. അടുത്ത നമ്മൾ ഇപ്പൊ എല്ലാ മാസവും 2 പ്രാവശ്യം ചെയ്യുന്ന ഏകാദശിയെ കുറിച്ചാണ് അല്ലെ. അപ്പൊ ഏകാദശി എന്താണ്, നമുക്കതിന്റെ പ്രാധാന്യം വളരെ അറിയാം. നമ്മൾ ഏകാദശിക്ക് വ്രതം എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഭഗവത്ഗീത വായന നടത്തുന്നുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ പ്രാധാന്യം, 24 ഏകാദശി ഉണ്ട്, പിന്നെ ഒരു 2 അഡീഷണൽ ആയിട്ട് വരും അല്ലെ. ഏതാണ്, 3 വർഷത്തിലൊരിക്കൽ ഒരെണ്ണം കൂടുതലായിട്ട് വരും പുരുഷോത്തമ മാസത്തിൽ അല്ലെ. അപ്പൊ അങ്ങനെ ചില മാസത്തില് 26 വരും, അല്ലെങ്കിൽ 24 അല്ലെ. ഒരു മാസം 2, അതായതാണ് ശുക്ലപക്ഷ ഏകാദശിയും കൃഷ്ണപക്ഷ ഏകാദശിയും. അതായത് ചന്ദ്രഗ്രഹണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. 11ാമത്തെ ദിവസമാണ് ഏകാദശി വരുന്നത്. ശുക്ലപക്ഷം എന്ന് പറയുമ്പോൾ വെളുത്ത വാവ് ദിനങ്ങളിൽ വരുന്നതാണ്. കൃഷ്ണപക്ഷം എന്ന് പറയുമ്പോൾ കറുത്ത വാവ് ദിനത്തിലാണ് വരിക. ചന്ദ്രന്റെ ഏതാണ് പൂർണ്ണചന്ദ്രനാകുന്നത് പിന്നീട് എന്താണ് വെറും ആർച്ച് പോലെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ. അപ്പൊ അതാണ് ചന്ദ്രന്റെ ഗ്രഹണവും
അതേപോലെ തന്നെ ഏതാണ് കൃഷ്ണപക്ഷത്തിൽ വരുമ്പോൾ നമ്മളത് പൂർണ്ണമായിട്ടും കാണാതാകുന്നു, വീണ്ടും കണ്ടു തുടങ്ങുന്നു. അപ്പൊ അങ്ങനെ 2 ഉപവാസം വരുന്നു, ഏകാദശി വരുന്നു. ഓരോ ഏകാദശിയുടെ മാഹാത്മ്യവും നമ്മൾ പറയാറുണ്ട്. ഓരോ ഏകാദശിക്കും വ്യത്യസ്തമായിട്ടുള്ള ഉദ്ദേശ്യങ്ങൾ കാണും. ആകപ്പാടെ നോക്കുമ്പോൾ എല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്താനും ഭഗവത് ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചെത്താനും നമ്മുടെ പാപങ്ങൾ ഇല്ലായ്മ ചെയ്യാനും നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കാനും മാലിന്യങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്ത് ശുദ്ധമാക്കാനും നമുക്ക് സദ്ഗുണങ്ങൾ വരാനും അല്ലെ. അത് നമ്മളെ ബ്രാഹ്മണിക ഗുണങ്ങൾ 26 ഉണ്ട്. ആ ഗുണങ്ങളെല്ലാം നമ്മളില് നമ്മളില് ഡെവലപ്പ് ചെയ്ത് വികസിപ്പിച്ചെടുക്കാനും അങ്ങനെ സത്വഗുണത്തിലെത്തി ശുദ്ധ സത്വഗുണത്തിലെത്തി നമ്മൾ ഭഗവാനെ പ്രാപിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ പല പല ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും ഏകാദശി ദിവസം നമുക്ക് സാധിക്കും. ഭഗവാന് നമ്മൾ സ്മരിച്ച് വ്രതമെടുക്കുന്നു. അന്ന് നമ്മൾ ഭഗവത്ഗീത വായിക്കുന്നു, ഭാഗവതം വായിക്കുന്നു, പിന്നെ ചിലര് നാരായണീയം വായിക്കും അല്ലെ. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ വായിക്കുന്നു, കൂടുതൽ മാല ജപിക്കുന്നു. 16 മാലയാണെങ്കിൽ അന്ന് നമുക്ക് എത്ര കൂടുതൽ മാല ജപിക്കാമോ അത്രയും കൂടുതൽ മാല ജപിക്കാം. അപ്പൊ എത്രത്തോളം ആകാമോ അത്രത്തോളം. അപ്പൊ അന്നത്തെ ദിവസം നമ്മൾ ഉപവാസം എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അന്ന് ഉപവാസം എടുക്കുമ്പോൾ നമുക്ക് അടുക്കളയിൽ കയറി എന്ത് ചെയ്യേണ്ട, ആഹാരം അല്ലെ പ്രസാദം ഉണ്ടാക്കേണ്ട കാര്യം വരുന്നില്ല. പക്ഷെ നമ്മൾ പൂജ നടത്തുന്നുണ്ടെങ്കിൽ ഭഗവാന് പ്രസാദം എല്ലാ ദിവസവും കൊടുക്കണം. ഭഗവാന് ഉപവാസം ഒന്നുമില്ല, നമുക്ക് മാത്രമേ ഉപവാസമുള്ളൂ അല്ലെ. അപ്പൊ ഭഗവാന് നമ്മൾ പൂജ എല്ലാ ദിവസവും ഭഗവാന് നമ്മൾ നിവേദ്യം അർപ്പിക്കാറുണ്ടെങ്കിൽ ആ ദിവസവും ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിക്കണം. അത് നമ്മളെ ഉപവാസം ചിലപ്പോൾ നമ്മള് നിർജ്ജല വ്രതമായിരിക്കും എടുക്കുക. അപ്പൊ വെള്ളം പോലും കുടിക്കാതെ ആയിരിക്കും. ചിലര് ധാന്യങ്ങളെല്ലാം ഒഴിവാക്കിയുള്ള ഇതായിരിക്കും. ചിലര് ഫ്രൂട്ട്സ് മാത്രം അല്ലെ മാത്രം കഴിക്കും. അല്ലെങ്കിൽ ചിലര് ജ്യൂസ് മാത്രം, പാല് അങ്ങനെയുള്ള എല്ലാ ജ്യൂസും അല്ല, പാലുൽപ്പന്നങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതേ കഴിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ പല തരത്തിലെ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. അപ്പൊ ആ ഏകാദശി ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ നേരം ഭഗവാനെ സ്മരിക്കുകയും ഭഗവാനെ സ്തുതിക്കുകയും ചെയ്യുക. ഏകാദശി പോലുള്ള ചില പ്രത്യേക ദിവസങ്ങളിലും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലും ജന്മാഷ്ടമി, രാധാഷ്ടമി അങ്ങനെ വരുന്നു അല്ലെ. പിന്നെ ആചാര്യന്മാരുടെ പ്രത്യക്ഷ അപ്രത്യക്ഷ ദിവസങ്ങളിലും അവർ ഈ ഭൗതിക ലോകത്തെത്തിയ ദിവസവും ഇവിടുന്ന് ഭൗതിക ശരീരം ഉപേക്ഷിച്ച ദിവസവും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഉപവസിക്കുന്നു. അപ്പൊ ആചാര്യന്മാരുടെ ഉപവാസമൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് 12 മണി വരെ ചെയ്യാറുള്ളൂ. ബാക്കി ആഘോഷങ്ങളും പിന്നെ ഏകാദശിയും ഒക്കെ നമ്മള് സൂര്യ ഉദയം മുതൽ പിറ്റേന്ന് സൂര്യ ഉദയം വരെ കാണും അല്ലെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാരണ വീട്ടാനായിട്ടുള്ള ഒരു പ്രത്യേക സമയം കാണും. ആ പാരണ നമ്മള് വീട്ടണം. എങ്കില് ഏകാദശി വ്രതം എടുത്തതിന്റെ ഫലം ഉണ്ടാകും. അത് നമുക്ക് അംബരീഷിന്റെയും മഹാരാജാവിന്റെയും ദുർവാസാവിന്റെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെ. കഥ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം തന്നിരിക്കുന്നതാണ് ആ കഥ. അപ്പൊ നമ്മൾ പാരണ കൃത്യമായിട്ട് വീട്ടേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഉപവസിക്കുക എന്നതാണ് ഭക്തന്റെ ഒരു പ്രധാന തപസ്. തപസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം വേണ്ടാന്ന് വെക്കുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, തപസ് എന്ന് പറയുന്നത്. നമുക്ക് ചോറ് അല്ലെ, ചപ്പാത്തി, പിന്നെ പയറ്, പരിപ്പ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വളരെ ഇഷ്ടമാണ് അല്ലെ. അതുകൊണ്ടുള്ള വിഭവങ്ങൾ നമുക്ക് ഇഷ്ടമാണ്. അന്ന് നമ്മൾ ഇതെല്ലാം ഉപേക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെ ഉപേക്ഷിക്കുന്നതാണ്, ഇഷ്ടമുള്ള സാധനം ഉപേക്ഷിക്കുമ്പോഴാണ് അതിന് തപസ് എന്ന് പറയുന്നത്. ഏകാദശി എന്നത് ചന്ദ്രന്റെ വളർച്ചയുടെയും ക്ഷയത്തിന്റെയും 11ാം ദിവസമാണ്. അതിനാൽ ഇത് ഓരോ മാസത്തില് 2 തവണ വരുന്നു. വൈഷ്ണവർ പതിവായി ആചരിക്കുന്ന ഒരു തപശ്ചര്യ ദിനമാണ് ഇത്. തപസ് ചര്യ അല്ലെ, ചര്യ എന്ന് വെച്ചാൽ അനുഷ്ഠിക്കുക. ആ ദിനമാണ് ഏകാദശി. ഉപവസിക്കുക മാത്രമല്ല, കൃഷ്ണനോടുള്ള സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിക്കുക എന്നതാണ് അടിസ്ഥാന തത്വം. അപ്പൊ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ട്
നാമങ്ങൾ ജപിക്കുന്നു, കൂടുതൽ നാമം ജപിക്കുന്നു, ഭഗവാന്റെ കൃതികളൊക്കെ വായിക്കുന്നു, അല്ല കൂട്ടം കൂടിയിട്ട് വായിക്കുന്നു, സങ്കീർത്തനം ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാനോടുള്ള സ്നേഹം നമ്മൾ വർദ്ധിപ്പിക്കുന്നു, ഭഗവാനിലുള്ള വിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. അതാണ് അടിസ്ഥാന തത്വം. അതിനാൽ എല്ലാ ഭക്തരും ഏകാദശി ഉപവാസം അനുഷ്ഠിക്കണം. ഏകാദശി ദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുന്നതിനുള്ള കാരണം ശരീരത്തിന്റെ ആവശ്യങ്ങൾ കുറയ്ക്കുക എന്ന് വെച്ചാൽ നമ്മളെ ഭക്ഷണ സാധനങ്ങൾ അല്ലെ നമ്മളന്ന് ഭക്ഷിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ഭക്ഷിക്കുകയോ ഒക്കെ ചെയ്യും. ജപം, ശ്രവണം, ഭക്തി സേവനം എന്നിവയിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്യുക എന്നതാണ്. അപ്പൊ കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നു, നാമം ജപിക്കുന്നു, വായിക്കുന്നു, അല്ലെ ഭക്തി സേവനം ചെയ്യുന്നു, മാല കെട്ടുന്നു, ഭഗവാന് പുതിയ വസ്ത്രങ്ങൾ അണിയിക്കുന്നു, പ്രതിഷ്ഠയൊക്കെ ഉള്ളവര് പിന്നെ പൂമാലകളൊക്കെ കെട്ടി അങ്ങനെയൊക്കെ ഭഗവാനെ ചാർത്താനും ഒക്കെ നമ്മളെ സമയം കൂടുതൽ കണ്ടെത്തുന്നു. അതുകൊണ്ടാണ് ഉപവാസം ചെയ്യാനായിട്ടും പറയുന്നത്. ഏകാദശിക്ക് അല്ലെങ്കിൽ തന്നെ സയന്റിഫിക് ആയിട്ട് തന്നെ നമ്മൾ ഏതാണ് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഇവിടെ 2 ദിവസം അല്ലെ 2 പ്രാവശ്യം നമ്മള് ശരീരത്തിന് എന്താണ് ഒരു റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ് അല്ലെ. ശരീരത്തിൽ അമിതമായിട്ടുള്ള ദുർമേധസ്സൊക്കെ അല്ലെ ഫാറ്റൊക്കെ ഇല്ലാതാക്കാനായിട്ട് അത് ഇടയാക്കും. അപ്പൊ രോഗത്തിന് ശമനം വരാനായിട്ട് ഇടയാക്കും. ഏകാദശിക്ക് 25 അതിലധികമോ മാല ഭക്തർക്ക് ജപിക്കാമെന്ന് ശ്രീല പ്രഭുപാദർ ശുപാർശ ചെയ്യുന്നു. അപ്പൊ 16 മാലയ്ക്ക് പകരം അന്നത്തെ ദിവസം കൂടുതൽ മാല ജപിക്കാം. ഭഗവാന്റെ ലീലകൾ ഓർമ്മിക്കാൻ ശ്രമിക്കാനും ഉപദേശിക്കുന്നു. അപ്പൊ എന്താണ് നമ്മൾ ഭാഗവത വായന, കൃഷ്ണ ബുക്ക് വായന, അല്ലെങ്കിൽ ശ്രീല പ്രഭുപാദരുടെ മറ്റ് ബുക്കുകൾ, ഭഗവത്ഗീത വായന തുടങ്ങിയവയിലൂടെ ഭഗവാന്റെ ലീലകൾ സ്മരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ശ്രീല പ്രഭുപാദർ സാധാരണയായി വേദങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഏറ്റവും ലളിതമായ രീതിയിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരുന്നു. അപ്പൊ ശ്രീല പ്രഭുപാദർ പറഞ്ഞതാണ് ഏറ്റവും ലളിതമായ രീതി എന്നാണ് പറയുന്നത്. അത് ഏതെല്ലാം ഉള്ളതാണ്? വേദങ്ങളിൽ പറയുന്നതായിരുന്നു. അന്നേ ദിവസം എന്താണ് ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പട്ടാണി, കടല വർഗ്ഗങ്ങൾ, പരിപ്പ് എന്നിവ കഴിക്കുന്നത് ഒഴിവാക്കി നിർജ്ജല വ്രതം, അതായത് ഭക്ഷണവും വെള്ളവും ഒഴിവാക്കൽ എന്നറിയപ്പെടുന്ന പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാനും തന്റെ കടമകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാനും കഴിയുമെങ്കിൽ ഒരാൾക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പൊ എന്താണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു ഗൃഹസ്ഥന് കുറെ കർത്തവ്യങ്ങൾ കാണും, ബ്രഹ്മചാരിക്ക് കാണും അല്ലെ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യങ്ങൾ കാണും. ബ്രഹ്മചാരിക്ക് സ്വാധ്യായം ഉണ്ടായിരിക്കണം, ജപം ഉണ്ടായിരിക്കണം, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബ്രഹ്മചാരികൾ ചെയ്യാനുണ്ടായിരിക്കും. ഗൃഹസ്ഥര് എന്താണ് പ്രീച്ചിങ് ഒക്കെ നടത്തുന്നുണ്ടായിരിക്കും അല്ലെ. അതേപോലെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടത്തും. അങ്ങനെ പിന്നെ ഇതാണ് ജപവും പ്രാർത്ഥനയും വായനയും ഒക്കെ അവര് നടത്തും. അപ്പൊ അവര് ഓരോ ദിവസവും ചെയ്യേണ്ട കടമകളൊക്കെ നിറവേറ്റാൻ പറ്റുമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? പൂർണ്ണ ഉപവാസം എടുക്കാം. അപ്പൊ നമ്മൾ പ്രീച്ചിങ്ങിലുള്ളവർക്ക് ഇപ്പൊ നമുക്ക് അസുഖം ഉണ്ടെങ്കിൽ പൂർണ്ണ ഉപവാസം എടുക്കാനായിട്ട് ശ്രീല പ്രഭുപാദർ പറയുന്നില്ല. കാരണം എന്താണ്? നമ്മുടെ ആരോഗ്യം കൂടെ ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ ആരോഗ്യം നന്നായാല് നമുക്ക് ആത്മാവിനെ പ്രൊട്ടക്ട് ചെയ്യാനും പറ്റുള്ളൂ. ഭക്തിയുടെ സേവനമൊക്കെ ചെയ്യാനും തുടർന്നും ചെയ്യണ്ടേ, ഒരു ദിവസം പോരല്ലോ. അപ്പൊ ഒരിക്കല് ശ്രീല പ്രഭുപാദർ ഒരു ആശ്രമത്തിൽ പോയപ്പോ, ഇസ്കോൺ ക്ഷേത്രത്തിന് പോയപ്പോ അവിടെയുള്ള ബ്രഹ്മചാരികളെല്ലാം എന്ത് ചെയ്യുന്നു? നിർജ്ജല ഏകാദശി എടുക്കുന്നു. പ്രഭുപാദർ നോക്കിയപ്പോ എല്ലാവരും എന്താണ് വീണ് കിടന്ന് അങ്ങ് ഉറങ്ങുകയാണ്. കാരണം എന്താണ്? അവർക്ക് ഭക്ഷണം കഴിക്കാത്തോണ്ട് ക്ഷീണം, നിർജ്ജല ഏകാദശി അല്ലേ. അപ്പൊ അങ്ങനെ പാടില്ല. എല്ലാവരോടും പോയി എന്താണ് ഏകാദശി ദിവസം കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം കഴിക്കാനായിട്ട് അവരോട് ആവശ്യപ്പെട്ടു. ഇപ്പൊ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ മറ്റ് ധാന്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ നിറവേറ്റുക, അല്ലാതെ വ്രതം എടുത്തിട്ട് കിടന്ന് ഉറങ്ങുകയല്ല നമ്മൾ വേണ്ടത് എന്നാണ്. കഴിയുമെങ്കിൽ ഉറങ്ങാതെ ഇരുന്ന് രാത്രിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. എന്നിരുന്നാലും നമ്മുടേത് ഒരു പ്രചാരണ ദൗത്യമാണ്. അപ്പം എന്താണ് തപസ്യ എടുക്കുമ്പോഴും നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? പ്രീച്ചിങ് നമ്മൾ പ്രധാനമാണ് എന്നാണ് പറയുന്നത്. പ്രീച്ചിങ്ങിലൂടെയാണ് ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നത് അല്ലേ.
അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് വായിക്കുകയോ സ്പീച്ചസ് കേൾക്കുകയോ ഒക്കെ ചെയ്താൽ മറ്റുള്ളവർക്ക് അത് ഗുണം വരണമെങ്കിൽ നമ്മൾ എന്ത് ഏറ്റെടുക്കണം? പ്രചാരണം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ പ്രീച്ചിങ് ഏറ്റെടുക്കണം. പൂർണ്ണ ഉപവാസം നമ്മുടെ സേവനത്തിന് പ്രചാരണത്തിന് തടസ്സമാവുകയാണെങ്കിൽ അത് പിന്തുടരരുത്. അപ്പൊ നിർജ്ജല ഏകാദശി എല്ലാവർക്കും ബാധകമാക്കുന്നില്ല. അത് സേവ ചെയ്യേണ്ടവര് അല്ലെങ്കിൽ പ്രീച്ചിങ് നടത്തേണ്ടവര് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ടുള്ള ആഹാരം കഴിക്കണം. തുടർന്ന് ഒരാൾക്ക് തന്റെ സേവനം നിലനിർത്താൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഭക്ഷണ പാനീയങ്ങൾ കഴിക്കാം. ഇപ്പൊ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ പാനീയങ്ങളോ കഴിക്കാം. എന്താണ്? തന്റെ സേവനം നിലനിർത്താൻ വേണ്ടിയിട്ട്. ഭീമ ഏകാദശി എന്നറിയപ്പെടുന്ന നിർജ്ജല ദിനത്തിൽ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാൻ പ്രത്യേക ശ്രമം നടത്തണം. അപ്പൊ പറ്റുന്നവർ എന്ത് ചെയ്യണം? ഭീമ ഏകാദശി നടത്തണം. അപ്പൊ എന്താണ് അതിന്റെ കഥ? എന്താണ്? ഭീമസേന കൃഷ്ണനോട് ചോദിക്കുന്നു, എന്റെ സഹോദരങ്ങളെല്ലാം എല്ലാ മാസവും 2 തവണ ഏകാദശി വ്രതം എടുക്കുന്നു, അവര് പൂർണ്ണമായിട്ട് നിർജ്ജല ഏകാദശി എടുക്കുന്നു, എനിക്കത് പറ്റുന്നില്ല, എനിക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ പറഞ്ഞ്, ഒരു വർഷത്തില് 1 ദിവസം നിർജ്ജല ഏകാദശി എടുത്താൽ മതി, 24 ഏകാദശി എടുത്തതിന്റെ ഫലം കിട്ടാം എന്ന് പറഞ്ഞു. അപ്പം ഭീമൻ പറഞ്ഞു, 1 ദിവസമല്ലേ, അത് ഞാൻ ചെയ്തോളാം. എല്ലാ മാസവും ഈ 2 ദിവസം എന്നുള്ളതാണ് എനിക്ക് പറ്റാത്ത കാര്യം. അതുകൊണ്ട് ഞാൻ 1 ദിവസം നിർജ്ജല ഏകാദശി എടുക്കാം, അപ്പോൾ എനിക്ക് 24 ഏകാദശിയുടെ ഫലം കിട്ടാം. അതാണ് ആ ഏകാദശിക്ക് ഭീമ ഏകാദശി എന്ന് പേര് വന്നത്. അപ്പൊ നമ്മൾ പറ്റുമെങ്കിൽ അത് ചെയ്യുക. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സേവയും എല്ലാം ഒത്തുകൊണ്ട് പോകാൻ പറ്റുന്നവര് നിർജ്ജല ഏകാദശി എടുക്കുക. ഏകാദശി ദിനത്തിൽ എല്ലാ ഭക്തരും താഴെ പറയുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ധാന്യങ്ങൾ, അതായത് ഗോതമ്പ്, അരി മുതലായവ, ദാൽ, പരിപ്പ് വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ, ബീൻസ് തരം പച്ചക്കറികൾ എന്ന് വെച്ചാൽ അകത്ത് സീഡുള്ള പച്ചക്കറികൾ ആയതുകൊണ്ടാണ് ബീൻസ്, അകത്ത് സീഡുണ്ട് അല്ലേ. അപ്പൊ സീഡ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ കടുക് വിത്തുകളും അവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും, പിന്നെ കടുകെണ്ണ അല്ലെ, കടുക് ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ കടുകെണ്ണ, പിന്നെ ഗോതമ്പ് മാവ്, അതൊന്നും നമ്മളന്ന് ഉപയോഗിക്കാൻ പാടില്ല. മേൽപ്പറഞ്ഞ അപ്പൊ വളരെ കുറച്ച് സാധനങ്ങളെ ഒഴിവാക്കിയിട്ടുള്ളൂ പ്രഭാത. മേൽപ്പറഞ്ഞ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, പൊടിച്ച സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം അസഫോട്ടിഡ അല്ലെങ്കിൽ കായം പോലുള്ള ചിലത് മാവിൽ കലർത്തുന്നു. അപ്പൊ നമ്മൾ മാവ് വർഗ്ഗങ്ങൾ അന്നത്തെ ദിവസം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇസ്കോൺ പോലുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതുകൊണ്ട് ഏകാദശി ദിവസം കഴിക്കാവുന്ന സാധനങ്ങൾ നമുക്ക് കിട്ടും. അത് വാങ്ങിയിട്ട് നമുക്ക് ആ മാവുണ്ട്, അത് മരച്ചീനിയിൽ നിന്നുണ്ടാക്കുന്നതാണ് ചില സാധനങ്ങൾ. അല്ലെങ്കിൽ ചിലത് നമ്മള് പായസത്തിന് ഇടുന്ന സാധനത്തിന്റെ പേര് എന്താണ്? പായസത്തിന് ചേർക്കുന്ന ചവ്വരി അല്ലെ, ചവ്വരി. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇസ്കോണിൽ നിന്ന് കിട്ടും. അപ്പൊ അവിടെ തന്നെ പിന്നെ പല പല ഐറ്റംസ് ഇസ്കോണിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം നമുക്ക് ഇസ്കോണില് ഏകാദശിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് വാങ്ങിക്കണം. അപ്പൊ അവർ ഇതെല്ലാം കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും ഏകാദശി ദിവസം കഴിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് വാങ്ങിയിട്ട് കഴിക്കാം. ദോശമാവായിട്ട്, ഇഡ്ഡലി മാവായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ചിലത് പപ്പടം പോലെ ഇരിക്കും, അതൊക്കെ ഈ ചവ്വരിയിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ചിലതൊക്കെ ടാപ്പിയോക്കയിൽ നിന്നുണ്ടാക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച്, ചൂടുവെള്ളം, ഒരുവിധം തിളച്ച വെള്ളം ഒഴിച്ച് ഉപ്പും പിന്നെ വെജിറ്റബിൾസും ഒക്കെ ഒഴിച്ച് നമുക്ക് ഉപ്പുമാവ് പോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇസ്കോണില് അവിടെ സെയിൽസ് ഉണ്ട്, അവിടെ കടയുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇസ്കോൺ ക്ഷേത്രത്തിന്റെ കൂടെയുള്ള കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ എള്ള് അവ സമർപ്പിക്കുകയും കഴിക്കുന്നത് ചെയ്യാവുന്നതാണ്. എള്ളിന്റെ കാര്യമാണ് ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞ്. ഷത്തില എന്ന് പറഞ്ഞിട്ട്, ഷത്തില എന്ന് പറഞ്ഞ ഏകാദശി, ആ ഏകാദശിക്ക് നമുക്ക് എള്ള് കഴിക്കാമെന്നാണ്. എള്ള് കൊണ്ടുള്ള പല പല ഉൽപ്പന്നങ്ങൾ അന്ന് കഴിക്കാവുന്നതാണ്.
അന്ന് കഴിക്കണമെന്നാണ് പറയുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ എള്ള് നമ്മൾ കഴിക്കാൻ പാടില്ല. ചിലർ എള്ള് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, കാരണം നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു സാധനമായതുകൊണ്ട്. അപ്പൊ ആ ഷട്ടില ഏകാദശിക്ക് നമ്മൾ ഏകാദശി ദിവസം എള്ള് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഏകാദശി വ്രതം വളരെ കർശനമായി നിരീക്ഷിക്കുന്ന ഒരാൾ കുരുമുളക്, പാറ ഉപ്പ്, ക്രിസ്റ്റൽ ഉപ്പില്ലേ അതാണ്, ജീരകം എന്നിവ ഒഴികെയുള്ള എല്ലാ സുഗന്ധ വ്യഞ്ജനങ്ങളും ഒഴിവാക്കണം. അപ്പൊ സ്പൈസസിൽ നമുക്ക് ഏത് ഉപയോഗിക്കാവും? കുരുമുളക്, ജീരകം. അല്ലാതെ ചുമന്ന മുളക് അതിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാം, ഉലുവ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളും മസാലകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ കുരുമുളകും ജീരകവും പിന്നെ അത് ക്രിസ്റ്റൽ ഉപ്പാണ്, പാറ ഉപ്പ് എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് പാറ ഉപ്പ്. ആ പാറ ഉപ്പും മാത്രം ഉപയോഗിക്കുക. പിന്നെ നമുക്ക് ഇതിന് ഉപയോഗിക്കാം, പച്ചമുളക് ഉപയോഗിക്കാം. ചുമന്ന മുളകിന് പകരം നമുക്ക് പച്ചമുളക് ഇട്ടിട്ട് അത് അന്ന് നമുക്ക് വേറെ കറികളെല്ലാം ഉണ്ടാക്കാം. നേരത്തെ പറഞ്ഞ സാധനങ്ങൾ ഒഴികെയുള്ള ഏത് കറിയും ഉണ്ടാക്കാനായിട്ട് സാധിക്കും നമുക്ക് അന്നേ ദിവസം. പച്ചമുളക് മാത്രം ചേർക്കണമെന്നേ ഉള്ളൂ. ധാന്യങ്ങളുമായി കലർത്താൻ സാധ്യതയുള്ള പാചക ചേരുവകളൊന്നും ഉപയോഗിക്കരുത്. ഉദാഹരണത്തിന് പൂരി വറക്കാൻ ഉപയോഗിച്ച നെയ്യ് അല്ലെങ്കിൽ ചപ്പാത്തി മാവ് ഉള്ള കൈകൊണ്ട് സ്പർശിച്ച സുഗന്ധദ്രവ്യങ്ങൾ ഇവയൊന്നും നമ്മളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മളെന്താണ് ചപ്പാത്തി വരുത്തിയിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും സുഗന്ധദ്രവ്യങ്ങൾ സ്പൈസസ് എടുക്കുകയോ അല്ലെങ്കിൽ പൂരി വറക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള എണ്ണയോ നെയ്യോ ഒക്കെ എടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അന്നത്തെ ദിവസം അവയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഏകാദശി ദിനത്തിൽ നഖം മുറിക്കുന്നത്, ഷേവ് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളതൊരു പവിത്ര ദിനമാണ് അല്ലെ. നഖം എന്ന് പറയുന്ന ഒരു ഡെഡ് ബോഡി ആയിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ ഷേവ്, ഇതാണ് മുടി, തലമുടി അല്ലേ, നമുക്ക് നമ്മുടെ കൂടെ ഉള്ളതാണെങ്കിലും ആ തലമുടി അന്ന് നമുക്ക് മുറിക്കാനും, അത് സ്ത്രീകൾ തലമുടി മുറിക്കാൻ പാടില്ല, പുരുഷന്മാര് അന്ന് ഷേവ് ചെയ്യാനും പാടില്ല. അപ്പൊ നഖം മുറിക്കുകയും മുടി വെട്ടുകയോ ഷേവ് ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഏകാദശി വ്രതം പിറ്റേന്ന് ദ്വാദശി പാരണ വ്രതം മുറിക്കാൻ ധാന്യങ്ങൾ ചേർത്ത് പ്രസാദം കഴിക്കണം. അപ്പൊ പിറ്റേ ദിവസം നിശ്ചിത സമയത്ത് നമ്മൾ പാരണ വീട്ടാം. ദ്വാദശി ദിനത്തില് അന്ന് എന്ത് ചെയ്യണമെന്നാണ്? ധാന്യങ്ങൾ തലേ ദിവസം നമ്മൾ കഴിക്കാതെ മാറ്റിവെച്ച ആ സാധനങ്ങൾ അല്ലെങ്കിൽ അന്ന് ഉപയോഗിക്കാത്ത ധാന്യങ്ങളും മറ്റ് സാധനങ്ങളും ഏത് ദിവസം ഉപയോഗിക്കണം? ദ്വാദശിക്ക് പാരണം വീട്ടുമ്പോൾ കഴിക്കണം. ഒരു പ്രത്യേക സമയത്തിനുള്ളിൽ ഉപവാസം അവസാനിപ്പിക്കണം. ഓരോ പ്രദേശത്തും നിശ്ചിത ദിവസം സമയം പറയല്ലേ, സൂര്യന്റെ ഉദയം അനുസരിച്ചാണ് അത് വരുന്നത്. അപ്പൊ സൂര്യോദയത്തിന് കണക്കാക്കിയാണ് ഓരോ പ്രദേശത്തും വ്യത്യസ്തമായിട്ടുള്ള സമയമായിരിക്കും. നമ്മൾ ഏതെങ്കിലും വരും ഗ്രൂപ്പുകളിലൊക്കെ ഇടാറുണ്ട്. അത് നോക്കിയിട്ട് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ പാരണ വീട്ടണം. ഏകാദശിയുടെ തീയതികൾക്കും ഉപവാസം അവസാനിപ്പിക്കേണ്ട സമയങ്ങൾക്കും ഏത് ഇസ്കോൺ ക്ഷേത്രത്തിൽ നിന്ന് ലഭ്യമായ വൈഷ്ണവ കലണ്ടർ പരിശോധിക്കുക. അപ്പൊ നമുക്ക് വൈഷ്ണവ കലണ്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു കലണ്ടർ കിട്ടാറുണ്ട്. അത് സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസിനാണ് കിട്ടുക. പിന്നെ അല്ലെങ്കിൽ നമുക്ക് പൈസ കൊടുത്താലും നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ പരീക്ഷയൊക്കെ എടുത്തത് കൊണ്ടായിരിക്കും നമുക്ക് അയച്ചു തരും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡൊണേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരതൊക്കെ നോട്ട് ചെയ്ത് വെക്കും. പേട്രൺ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിൽ നമ്മളെ ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യും? വൈഷ്ണവ കലണ്ടറൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പൊ അതിൽ ഏകാദശി സമയവും പാരണ വീട്ടുന്ന സമയവും എല്ലാം അതിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ചാ സിദ്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ജയ്. ശ്രീല പ്രഭുപാദർ की जय. गुरु महाराज की जय. गौरनिहाय प्रेमानंद. हरि हरि बोल. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण हरे कृष्ण हरे राम कृष्ण राम हरे हरे,
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ആരുടെ ശബ്ദം ഹരേ കേൾക്കുന്നില്ല? ഹരേ പ്രഭുവിന്റെ മാത്രമേ കേൾക്കുന്നുള്ളൂ. ഹരേ ഹരേ കൃഷ്ണ ഞാൻ മ്യൂട്ട് വെച്ചിട്ടാ ചെല്ലിയത്. ആണോ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ. ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ. ആ, അപ്പൊ ഹരേ എല്ലാവരും ഹരേ അപ്പൊ എല്ലാവരും വീഡിയോ ഓൺ ചെയ്തോളൂ. എല്ലാവരും ഒന്ന് കാണട്ടെ. സതി മാതാജി, നളിനി മാതാജിയുടെ മുഖം കാണുന്നില്ല, താണുപോയി. ഹരേ കൃഷ്ണ പ്രണാമം. പ്രണാമം. എല്ലാവരും മാതാജി സാംസങ് മാതാജിയുടെ പേരെന്താണ്? രുക്മിണി രുക്മിണി മാതാജി. രുക്മിണി മാതാജി. ലീല മാതാജി എവിടെ? ഹരേ കൃഷ്ണ. പിന്നെ നിഷ മാതാജി. ഇല്ല, മാതാജി. നിഷ മാതാജി. നിഷ മാതാജി. നിഷ മാതാജി ഇല്ലേ? ആരാണ്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നാൻസി മാതാജി അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. നമസ്തേ. നമസ്തേ. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ കറണ്ട് പോയിരിക്കും. അത് കുഴപ്പമില്ല. പ്രഭു ജോലിയുടെ ഇടയില് കയറുന്നുണ്ട്. ബിജു പ്രഭു, കൃഷ്ണ, മണികണ്ഠൻ പ്രഭു, ഗോപാലകൃഷ്ണൻ പ്രഭു, പിന്നെ ആരാണ് ഇനിയുള്ളത്? ജഗദാംബിക മാതാജി. ഹരേ കൃഷ്ണ. ലീല കുമാരി മാതാജിയെ കണ്ടില്ലല്ലോ. ലീല മാതാജിയല്ലേ കണ്ടുള്ളൂ? അതെ അതെ. ലീല കുമാരി മാതാജി. ഹരേ കൃഷ്ണ. ലീല കുമാരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മുടെ ഈ ക്ലാസ് അവസാനിക്കുകയാണ് കേട്ടാ. അതെയാ? പിന്നെ മാതാജിനെ കണ്ടേ. അതാണ് ഞാൻ ഒന്നും കൂടെ എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞത്. ഒരു സംശയം ചോദിച്ചോളൂ മാതാജി. എള്ള് കഴിക്കാതെ ഏത് ഏകാദശി എള്ള് കഴിക്കാവുന്ന ഏകാദശി ഏതാത്? ഷട്ടില ഏകാദശി. ഷട്ടില ഏകാദശി. അന്ന് മാത്രം നമുക്ക് എള്ള് കഴിക്കാം. ബാക്കി ഒരു ഏകാദശിക്ക് എള്ള് കഴിക്കാൻ പാടില്ല. മാതാജി ഈ ക്ലാസ് ഇല്ലേ? സദാചാർ ക്ലാസ് തീർന്നു മാതാജി. പറഞ്ഞ ഉദ്ദേശിച്ചതെല്ലാം എടുത്തു കഴിഞ്ഞു. സങ്കടോ തീർന്നുകൊണ്ട് സങ്കടോ? അതിങ്ങനെ എന്നും കേട്ടിട്ടേ ഇനി പുതിയത് വരും തുടങ്ങുണ്ടാവോ? പിന്നെ മണിമോഷിത മാതാജി പറയണം. നാളെ മീറ്റിംഗ് ഉണ്ട്. നാളെ മീറ്റിംഗ് ഉണ്ട്. വേണമെങ്കിൽ ഉണ്ടാവും. മാതാജി അടുത്ത് ഞാൻ മെസ്സേജ് അയച്ച് ചോദിച്ചു. പറഞ്ഞു നാമനിഷ്ഠ പ്രഭു ഇത് മാത്രം എടുക്കാനാ പറഞ്ഞതെന്ന്. അതുകൊണ്ട് ഇത്രയും എടുത്ത് നിർത്താനായിട്ട്. ഇതില് ഉത്പന്ന ഏകാദശി, സഫല ഏകാദശി, പുത്രത ഏകാദശി, ഷട്ടില ഏകാദശി, അമലകി ഏകാദശി, പാപമോചനി, പിന്നെ ഏതാണ് കമത, വരുത്തിനി, മോഹിനി, അപര, നിർജ്ജല, യോഗിനി. നിർജ്ജല ഏകാദശിയാണ് ഭീമ ഏകാദശി അല്ലെ? യോഗിനി, കാമിക ഏകാദശി. കാമിക ഏകാദശിയാണ് നമ്മൾ പുത്രത ഏകാദശി, പിന്നെ ഇന്ദിര ഏകാദശി, പാപ കുഷ ഏകാദശി, രാമ ഏകാദശി, പ്രബോധിനി ഏകാദശി, മോക്ഷദ ഏകാദശി, പിന്നെ ജയ ഏകാദശി, അമലാക്ഷി ഏകാദശി, പാപ വിമോചനി ഏകാദശി.
അങ്ങനെ ഇത്ര ഏകാദശികളുണ്ട്, 24 ഏകാദശി. പിന്നെ നമ്മൾ നെറ്റിൽ നോക്കിയ ഓരോന്നിന്റെയും പ്രാധാന്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഓരോന്ന് ഏത് മാസത്തില് ഏത് പക്ഷത്തിൽ, ശുക്ലപക്ഷത്തിലാണോ കൃഷ്ണപക്ഷത്തിലാണോ വരുന്നത്, നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മാതാജി ആ ചോദിച്ചോളൂ. പോവല്ലേ, അംബിക മാതാജി ഒന്ന് കേറുന്ന മാതാജിയെ കാണാൻ. മാതാജിക്ക് ലിങ്ക് ഓപ്പൺ ആയില്ലായിരുന്നു. ആ, ശരി. അവര് ലിങ്ക് ഇട്ട് കൊടുത്ത്. ആ ഇന്ന് രണ്ടുപേര് കേറിയില്ലായിരുന്നു അല്ലേ? ആ ലിങ്ക് ഓപ്പൺ ആയില്ല എന്ന്. ആ അംബിക മാതാജി വീഡിയോ ഓൺ ചെയ്തോളൂ. ഞാൻ ലിങ്ക് ഇട്ട് കൊടുത്തായിരുന്നു. കേറി കേറി മാതാജി. അംബിക മാതാജി. ഞാൻ ഇപ്പോഴാണ്, എനിക്ക് ലിങ്ക് നഷ്ടപ്പെട്ടു പോയി മാതാജി. പിന്നെ നെടുമങ്ങാടല്ലേ മാതാജി താമസം? എന്തോ തിരുവനന്തപുരത്ത് നെടുമങ്ങാടല്ലേ? നെടുമങ്ങാടിനിപ്പുറം, വിതുരയ്ക്ക് നെടുമങ്ങാടിനും ഇടയിലാണ്. അവിടെയൊക്കെ ചിലപ്പോ ലിങ്കിന്റെ പ്രശ്നം, നെറ്റിന്റെ പ്രശ്നം വരും. നെറ്റിന്റെ അല്ല, എനിക്ക് ലിങ്ക് മോനെടുത്ത് കളിച്ചതായിരിക്കും, ലിങ്ക് പോയി അല്ലേ? അങ്ങനെ ഞാൻ മാതാജിക്ക് മെസ്സേജ് ഇട്ടു, പക്ഷെ കിട്ടിയില്ല. യൂട്യൂബിൽ കണ്ടോണ്ടിരുന്നപ്പോഴാണ് മാതാജി ക്ലാസ് തീർന്നെന്ന് പറഞ്ഞു. അപ്പൊ ഒരു വെപ്രാളം. പിന്നെ ശരി. അപ്പൊ എനിക്ക് നിങ്ങളെ പിരിയുന്നതിൽ ഒരു വിഷമമുണ്ട്. നമ്മൾ നല്ലൊരു ഗ്രൂപ്പായിരുന്നു, വളരെ ശ്രദ്ധയോടെയൊക്കെ കേൾക്കുന്ന ഒരു ഗ്രൂപ്പ്. അധികം ആരും ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത ഇതില് മാത്രമേ കേറാതിരുന്നുള്ളൂ. എല്ലാവരും നല്ലതായിട്ട് കേറുന്നുണ്ട്, സ്ഥിരമായിട്ട് കേറി എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് അറിയാൻ പാടില്ലാത്തത് മനസ്സിലായി. അപ്പൊ നമ്മള് ഇപ്പം ഒരിക്കൽ കേട്ട പലതും മറന്നു പോകും. ഇടയ്ക്ക് യൂട്യൂബില് ഇത് കയറി നോക്കുക. കയറി നോക്കിയാലും നമുക്ക് അത് ഇതുപോലെ നോട്ട് എഴുതി വെക്കാം. യൂട്യൂബിൽ നോക്കിയിട്ട് നമുക്ക് നോട്ട് എഴുതാൻ സമയം കാണും. ഇത് ഞാനല്ലാതെ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ യൂട്യൂബിൽ കേൾക്കുമ്പോ നമുക്ക് അവിടെ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് നോട്ട് എഴുതാം. പോയിന്റ്സ് ഒക്കെ കുറിച്ച് വെക്കാനായിട്ട് പറ്റും. ഇതിപ്പോ ഈ സദാചാര ക്ലാസ് എടുത്തത് തന്നെ നാമനഷ്ട പ്രഭു നിർദ്ദേശിച്ച അനുസരിച്ചാണ്. നമ്മൾ ഭക്തിശാസ്ത്രയിലും അതേപോലെ ഭക്തിയിൽ ഉയരാനും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ സദാചാരില് എടുത്തത്, നിങ്ങൾ കേട്ടതൊക്കെ. അപ്പൊ നമ്മൾ ഒരു ഭക്തന് അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് പ്രഭുവിന് വളരെ നിർബന്ധമായിരുന്നു ഈ ക്ലാസ് എടുക്കണമെന്ന്. അങ്ങനെയാണ് ക്ലാസ് എടുക്കാൻ പറഞ്ഞ് ഞാൻ എടുത്തത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് മാക്സിമം പ്രയോജനപ്പെടുത്തണം. പിന്നെ നമ്മളിനി ഭക്തിശാസ്ത്രയൊക്കെ പഠിക്കുമ്പോഴും ഗുരുക്കന്മാരെയൊക്കെ ബഹുമാനിക്കാനൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ചിലര് ഭക്തിശാസ്ത്രി പഠിച്ചാലും ഗുരുവിനെ ബഹുമാനിക്കാനൊന്നും അവർക്ക് അറിയില്ല. അപ്പൊ അതിനെ കുറിച്ചുള്ള അറിവില്ല അവർക്ക്. അപ്പൊ എന്തൊക്കെ പഠിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മളെ ഗുരുവാണ് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് വരുന്നത് അല്ലേ? അപ്പൊ ഗുരുവിന്റെ അനുഗ്രഹത്തോട് കൂടിയാണ് നമുക്ക് എല്ലാം സാധിക്കുന്നത്. ഞാനും അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. എന്റെ ഗുരുക്കന്മാര് അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് എനിക്കും ഭൗതികമായിട്ടുള്ള മേഖലയിലും ഡിഗ്രികളൊക്കെ എടുക്കാനും ഒക്കെ പറ്റിയതും നല്ല ജോലി കിട്ടിയതും ഒക്കെ. ആധ്യാത്മികതയിലും ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഭക്തിയിലോട്ട് വരാനും ഇതുപോലെ ക്ലാസ് എടുത്ത് സേവ ചെയ്യാനും ഒക്കെ പറ്റിയത്. ഇതൊരു സേവയാണ്. ക്ലാസ് എടുക്കുക എന്ന് പറയുന്നത് നമ്മള് പ്രീച്ചിങ് ആണ് അല്ലെ? അത് നമുക്ക് ഭഗവാന് ചെയ്യുന്ന, ഗുരുവിന് ചെയ്യുന്ന ഒരു സേവയാണ്. അപ്പൊ അതിനൊക്കെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് സാധിച്ചത്. അപ്പൊ ആരാണ് ക്ലാസ് എടുക്കുന്നതെന്ന് നമ്മൾ നോക്കണ്ട. അവരാരാണ് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് നമ്മൾ കണക്കാക്കി അവരെ ബഹുമാനിക്കുകയും അവര് പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ അതേപോലെ ഉൾക്കൊണ്ട് നമ്മൾ പെരുമാറുകയും പഠിക്കുകയും ഒക്കെ ചെയ്യണം. നമ്മൾ മറ്റ് ക്ലാസ്സുകളിൽ ഉയർന്ന ക്ലാസ്സുകളിലോട്ട് ഇങ്ങനെ പോകത്തില്ലേ? അപ്പൊ നമ്മൾ ബഹുമാനവും പിന്നെ അനുസരണയും ഒക്കെ നമ്മളുണ്ട്. അതാണ് ഈ ബ്രാഹ്മണിക്കൽ ഗുണങ്ങളെന്ന് 26 ഗുണങ്ങൾ പറയുന്നില്ലേ? അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പൊ ഭഗവത്ഗീതയില് നോക്കിയാലും നമുക്ക് ആ 26 ബ്രാഹ്മണിക്കൽ ഗുണങ്ങളൊക്കെ നമുക്ക് സത്വഗുണത്തിലുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. അതൊന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും അത് നമ്മൾ നടപ്പിലാക്കണം.
എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ക്ഷോഭിക്കുക, അല്ലെ, നമുക്ക് വിദ്വേഷം വരിക, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മാക്സിമം കുറയ്ക്കാനായിട്ട് പറ്റും. പൂർണ്ണമായിട്ടൊന്നും ആദ്യം പറ്റത്തില്ല, നീക്കം ചെയ്യാം. പക്ഷെ നമുക്ക് മാക്സിമം കുറയ്ക്കാനായിട്ടൊക്കെ പറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ ആ ഗുണങ്ങളൊക്കെ വികസിപ്പിക്കാനും നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, പൂജ ചെയ്യുമ്പോൾ നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ച പല കാര്യങ്ങളുണ്ട്, ഉപദേശാമൃതത്തിൽ പഠിച്ച കാര്യങ്ങളുണ്ട്, പിന്നെ ഈശോപനിഷത്തിൽ പഠിച്ച കാര്യങ്ങളുണ്ട്, ഭഗവത്ഗീതയെ പഠിച്ച കാര്യങ്ങളുണ്ട്, അല്ലെ? അപ്പൊ ഇതെല്ലാം നമ്മൾ കൂട്ടിക്കലർത്തിയാണ് ഈ സദാചാരം എന്ന് പറഞ്ഞ ക്ലാസ് വന്നത്, അല്ലെ? അവിടെയൊക്കെയാണ് നമ്മൾ റെഫറൻസ് പോയതൊക്കെ അവിടെയാണ്, അല്ലെ? അപ്പൊ ആ കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മളൊരു സമ്മറി പോലെ ഇവിടെ കേട്ടു പോവുകയാണ് ചെയ്തത്. അപ്പൊ കേട്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സില് പതിപ്പിക്കണം, അല്ലെ? അതാ ഞാൻ യൂട്യൂബ് കാണണം, കേൾക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ നമ്മളത് ഹൃദയസ്ഥമാക്കി നമ്മളത് ആചരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാവരുടെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം എല്ലാം കിട്ടും. നമുക്ക് ഭക്തിയിലോട്ട് ഉയരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇതേപോലെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള അവസരവും കിട്ടാം. അപ്പൊ ഇത് ഞാനിപ്പോ ക്ലാസ് എടുത്തില്ലേ, അതേപോലെ ക്ലാസ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് അവസരം വരും. അപ്പൊ നമ്മള് പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യണം, അല്ലെ? പഠിക്കുന്നത് മാത്രമല്ല, പഠിപ്പിക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആർക്കും പ്രായം കൂടിപ്പോയിട്ടൊന്നുമില്ല. പിന്നെ പഠിപ്പിക്കുന്നതിന് പ്രായപരിധിയൊന്നുമില്ല, അല്ലെ? അറിവ് നേടുന്നത് നമ്മൾ പറയുമല്ലേ, ലൈഫ് ലോങ് എഡ്യൂക്കേഷൻ എന്നാ പറയുന്നത്, അല്ലെ? അപ്പൊ ജീവിതം മുഴുവൻ ഭഗവാന്റെ കാര്യങ്ങൾ എത്ര പഠിച്ചാലും നമുക്ക് തീരത്തില്ല. അപ്പം നമ്മൾ ഒരു മൂലയിലേ എത്തിയിട്ടുള്ളൂ, അല്ലെ? അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പൊ ഈ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുക. അങ്ങനെ പിന്നെ പൂജകൾ നടത്താനായിട്ട്, വീട്ടിൽ ആരാധന നടത്താനായിട്ട് പറ്റുന്നവർക്കൊക്കെ അതൊക്കെ ചെയ്യുക. പിന്നെ ഭഗവാന് നിവേദ്യം ഉണ്ടാക്കി നൽകാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ നമ്മൾ ഭഗവാന് ചെയ്യുന്ന സേവയാണ്, ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ വൃത്തിയും വെളുപ്പും ഭക്തിയോടെയൊക്കെ ചെയ്യുക. പറ്റുന്നത് ഇപ്പൊ ചോറും ഒരു കറിയേ ഉള്ളൂ, അത് മതി. പിന്നെ അല്ലെങ്കിൽ അതിന്റെ കൂടെ നമുക്ക് തൈരിന്റെ സംഭാരമോ തൈരോ പുളിശ്ശേരിയോ, ഭഗവാന് പാലുൽപ്പന്നങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്, അല്ലെ? അപ്പൊ വെണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ദോശയും അല്ലെങ്കിൽ അതിൽ ഇച്ചിരി നെയ്യിട്ട് ദോശ ഇടുകയോ, ചപ്പാത്തി ഉണ്ടാക്കുമ്പോ നെയ്യിട്ട് ചപ്പാത്തി ചുടുകയോ, അപ്പൊ എന്തെങ്കിലും ഒരു സാധനം കൊടുക്കാം. അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആയിട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ പാല് നമ്മൾ എന്താണെങ്കിലും വീട്ടിൽ രാവിലെയും വൈകിട്ടും ഒക്കെ പാല് കാച്ചി, അല്ലേ? അപ്പൊ ഒരു ഗ്ലാസ് പാല് ഭഗവാൻ ആദ്യം കൊടുക്കുക. നമ്മൾ നിവേദ്യ മന്ത്രമൊക്കെ പഠിച്ചാണ്, അല്ലെ? പ്രഭാതരുടെയും അല്ലെ ചൈതന്യ മഹാപ്രഭുവിന്റെയും പിന്നെ കൃഷ്ണന്റെയും നിവേദ്യ മന്ത്രങ്ങൾ ചൊല്ലി സമർപ്പിക്കുക. എന്നിട്ട് പാലൊക്കെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചെടുക്കാം. എന്നിട്ട് അത് കുടിക്കുമ്പോൾ ഭഗവാന്റെ പ്രസാദം മഹാപ്രസാദമായിട്ട് നമ്മൾ കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹമുള്ള പ്രസാദമാണത്. അങ്ങനെ അപ്പൊ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. തുളസി ചെടി എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പൊ തുളസി ഒത്തിരി തുളസിനുള്ളിൽ ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുക. നമ്മൾ കിണ്ടിയില് വെള്ളം എന്തായാലും വെക്കാറുണ്ട്. അതിലൊരു തുളസി ഇലയോ അല്ലെങ്കിൽ അതിന്റെ ആ പൂവുണ്ടല്ലോ അതും വെക്കാം. അതും ഭഗവാന് ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പൊ വിത്ത് വരും, നമ്മൾ നുള്ളിക്കളയത്തില്ലേ? അപ്പൊ ആ നുള്ളിക്കളയാതെ അത് ഭഗവാന്റെ പാദത്തിൽ വെക്കുക, അല്ലെങ്കിൽ കിണ്ടിയില് വെക്കുക. വെള്ളം ഏതിലാ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൽ വെക്കുക. ഭഗവാൻ അർപ്പിക്കുന്ന ഏത് സാധനം ഉണ്ടെങ്കിലും അതിലൂടെ ഒരു തുളസി ഇല വയ്ക്കുക. അതൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഭഗവാനെ എന്നും നമ്മൾ ഓർക്കുക, അല്ലെ? ഭഗവാന് നമ്മള് പ്രസാദം കൊടുക്കുമ്പോൾ നമ്മൾ ഭഗവാനെ സ്മരിക്കുകയും സേവിക്കുകയും കൂടെയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ അത് ശീലമാക്കുമ്പോ നമ്മൾ പിന്നെ ഭഗവാന് കൊടുക്കാതെ ഒന്നും കഴിക്കൂല എന്നുള്ള ഒരു സ്ഥിതിയിലോട്ട് വരും. നമ്മൾ വീട്ടിലെ കൊച്ചു കുഞ്ഞിന് കൊടുക്കാതെ നമ്മൾ എന്തെങ്കിലും കഴിക്കുവോ? അതുപോലെ ഒരു കുഞ്ഞു വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും കുഞ്ഞിന് ആദ്യം കൊടുക്കും, അല്ലെ? അതേപോലെ നമ്മള് ഭഗവാൻ ആദ്യം കൊടുക്കും. അങ്ങനെ ഒരു ശീലം നമ്മൾ അറിയാതെ വരുമ്പോ
നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ. നമ്മൾ ഭക്തി യോഗയിലെത്തുകയാണ് ചെയ്യുന്നത്. എളുപ്പമായിട്ടുള്ള കാര്യമാണ് ഭക്തി യോഗയിലെത്താനായിട്ടുള്ള എളുപ്പ വഴിയാണ്. ഇതൊക്കെ നമുക്ക് സ്ഥിരം ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്ത് ഭഗവാനായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് നോക്കുക. അല്ലാതെ ഒരുപാട് ആർഭാടമായിട്ടൊന്നും ചെയ്യണമെന്നില്ല. പത്രം പുഷ്പം ഫലം തോയം അല്ലെ. ഭക്തിയോടെ ആരാണോ നൽകുന്നത്, വൃത്തിയോടെയും ഭക്തിയോടെയും നൽകുന്നത് ആരാണോ അത് ഞാൻ സ്വീകരിക്കും എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ക്ലാസ് അങ്ങ് തീർക്കണ്ടായിരുന്നു. ഞാൻ ഇന്നിപ്പോ എടുത്ത് നോക്കിയപ്പോഴാണ് ഇന്ന് തീരുമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പൊ ഞാനും കുറച്ചു ദിവസം കാണും എന്നാണ് ഞാനും കരുതിയത്. ഇന്ന് പെട്ടെന്ന് ഇനി എത്ര ഉണ്ടെന്ന് നോക്കിയപ്പോഴാണ് ഇന്ന് എടുക്കാനേ ഉള്ളൂ എന്ന് കണ്ടത്. അപ്പം പിന്നെ മണിമിശ്ര മാതാജിക്ക് ഞാൻ മെസ്സേജ് ഇട്ട്. അപ്പൊ പറഞ്ഞ് ഇത്രയും എടുത്താൽ മതി എന്നാണ് രാമകൃഷ്ണ പ്രഭു പറഞ്ഞത്. അപ്പൊ അങ്ങനെ അപ്പൊ ക്ലാസ് നിർത്താം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇനി ഭാഗവതം ക്ലാസ്സിലൊക്കെ കയറിയ ഭഗവാനെ കുറിച്ച് കൂടുതലായിട്ട് കേൾക്കാം. ഭക്തിശാസ്ത്രം ചെയ്തില്ലല്ലോ നിങ്ങള്? ഇല്ല ഇല്ല. അപ്പൊ ഇന്നൊക്കെ ഭക്തിശാസ്ത്രം ചെയ്യാം. എല്ലാരും ലെവൽ 4 കഴിഞ്ഞവര് ചെയ്യുന്നുണ്ടല്ലേ? പിന്നെ അല്ലാത്തവര് ഭക്തിശാസ്ത്രക്ക് ചേരുക. ലെവൽ 4 കഴിഞ്ഞവർക്ക് ഭക്തിശാസ്ത്രം ചെയ്യാം. അപ്പൊ അവിടെയും ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കാനായിട്ട് സാധിക്കും. ഭാഗവതം ക്ലാസ്സില് എല്ലാരും കേറുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ നമ്മൾ അവിടെയും ഭഗവാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേൾക്കുകയല്ലേ. അപ്പൊ അങ്ങനെ ഭഗവാനുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കാനായിട്ടുള്ള അവസരങ്ങളാണ് ഭക്തിശാസ്ത്രം എല്ലാവരും ചെയ്യണം. കീർത്തനത്തിന്റെ ക്ലാസ് 10 മുതൽ 10:30 വരെ ഉണ്ടല്ലോ രാവിലെ. അത് വൈകുന്നേരം ഏതെങ്കിലും ഇതുപോലുള്ള സമയത്ത് ഒന്ന് ചെയ്യാൻ പറ്റുമോ? ചോദിക്കാം, മാതാജി അടുത്ത് ചോദിക്കാം. അത് നമുക്ക് പ്രശ്നം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കിച്ചണിലായിരിക്കും അല്ലേ? അത് പറ്റുന്നില്ല. പിന്നെ അതിന് ലൈവ് യൂട്യൂബ് ക്ലാസ്സും ഇല്ലെന്ന് തോന്നുന്നു. നോക്കിയിട്ട് കിട്ടുന്നില്ല. ചോദിക്കാം. പിന്നെ അതിന്റെയൊക്കെ ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാൽ ലിങ്ക് ഒഴിവില്ലായിരിക്കാം. നമുക്ക് ഇപ്പൊ 100 ക്ലാസ്സുകളല്ലേ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കേട്ടണ്ടേ. അപ്പൊ അതിന് പിന്നെ ലിങ്ക് ഒഴിവായി കിട്ടത്തില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ സമയവും കിട്ടണമല്ല. അപ്പൊ പറയാം, സജഷനായിട്ട് പറയാം. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ആവശ്യപ്പെട്ടു എന്ന് പറയാം. വൈകുന്നേരം ഏതെങ്കിലും സമയം കൂടെ വയ്ക്കാനായിട്ട്. ഇപ്പൊ കീർത്തനങ്ങളും എല്ലാം പഠിക്കാനായിട്ട് പറ്റുമല്ലോ. 10:30 ഇപ്പൊ ആരാ പഠിപ്പിക്കുന്നത്? അറിഞ്ഞൂടാ. ഞാൻ ആ ക്ലാസ്സിൽ കയറുന്നില്ല. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കയറുന്നില്ല. എനിക്ക് സമയത്ത് പറ്റൂല. അപ്പൊ കുറെ പേരുണ്ടെങ്കിൽ മാതാജി എങ്ങനെയെങ്കിലും സമയം ഒപ്പിക്കും, ലിങ്ക് ഒപ്പിക്കും. സമയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ കാണുമായിരിക്കും. ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നവരൊക്കെ. ആരും കേറിയിട്ടില്ല അല്ലേ? ഞാൻ കേറിയിട്ടില്ല. വേറുള്ളവരുണ്ടോ എന്നുള്ള ആദ്യമൊക്കെ കയറിയാണ് മാതാജി. അത് സമയം ശരിയാവുന്നില്ല. ആരാ മാതാജി അത് എടുക്കുന്നത്? അത് അതിന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. പ്രീതി മാതാജിയാണ്? അല്ലല്ല, പ്രീതി മാതാജി അല്ല, വേറൊരു മാതാജിയാ. പേരും അല്ലാത്ത പേരങ്ങ് മറന്നുപോയി. ഇതുവരെ ആ ലിങ്ക് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ പറയാം, ലിങ്ക് ഇടാനും പറയാം. ജൂലി മാതാജിയുടെ മുഖം ഒന്ന് കാണിക്കോ? ജൂലി മാതാജി ശരിക്കും കണ്ടിട്ടില്ല. ജൂലി മാതാജി ഒരു ദിവസം ഓപ്പൺ ചെയ്തിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ജൂലി മാതാജിക്ക് പ്രത്യേകം പിന്നെ അഭിനന്ദനമുണ്ട്. എല്ലാം നന്നായിട്ട് ചെയ്തായിരുന്നു. ഓർഗനൈസ് ചെയ്ത് അല്ലെ. ക്ലാസ് ഒക്കെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്തു. ഡിവോട്ടീസിനൊക്കെ വിളിച്ച് എല്ലാം സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ മാതാജിയെ കുറിച്ച് മറ്റുള്ളവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ഒരു അഡ്മിനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞില്ല എന്നേ ഉള്ളു. പറയാൻ വിട്ടുപോയതാണ്. ഞാൻ നളിനി മാതാജി വിളിച്ചായിരുന്നു. അന്നേരം മാതാജിക്ക് സ്റ്റിച്ചിങ് ആണ്. അന്നേരം ഓണത്തിന്റെ ഒരു സ്റ്റിച്ചിങ് ഉണ്ടായോണ്ടാണ് കേറാൻ പറ്റാത്തത്. സ്റ്റിച്ചിങ്ങിന്റെ വർക്ക് ചെയ്യുവാണ്. ഉപജീവനവും കൂടെ നോക്കണമല്ലോ. അതെ അതെ. ഇത് യൂട്യൂബിലാണെങ്കിലും കേൾക്കാമല്ലോ. അതെ.
അപ്പൊ എല്ലാവരുടെയും സഹകരണത്തിന് ഭഗവാന്റെ പേരില് നന്ദി ജോലി പറയുന്നു. മാറി എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം. മാതാജി, ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജിയോട് ഇനി നമ്മളാണ് നന്ദി പറയണേ. ഇതുപോലെ ഇത്രയും എവിടെയെങ്കിലും ഒന്ന് പ്രണാമം വെച്ച് മാതാജി. നമുക്ക് കാണാം, വീണ്ടും കാണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം പ്രണാമം മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് രണ്ടു കൂട്ടരും വിചാരിച്ചില്ല ഇപ്പൊ കഴിയുമെന്ന്. അതെ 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 കഴിഞ്ഞു. ഹരേ പെട്ടെന്ന് കൃഷ്ണ. മനുപുഷ്പ മാതാജി എനിക്കൊരു മെസ്സേജ് ഇട്ടായിരുന്നു, നമുക്ക് പുതിയ ക്ലാസ്സിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു മീറ്റിംഗ് വെക്കണമെന്നും പറഞ്ഞൊക്കെ. ആണ്. ആ ഇതാ നാളെ ചൊവ്വാഴ്ച അല്ല, നാളെ എന്റെ മെസ്സേജ് എപ്പോഴായിട്ട്? മെസ്സേജ് ഇട്ട് ഇന്നലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ പ്രണാമം. സാധാരണ പ്രണാമം. പ്രഭുക്കന്മാരെ അങ്ങനെ കാണാറില്ല. അപ്പൊ ഇവിടെ 3 പ്രഭുക്കന്മാര് സ്ഥിരമായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയ്ക്ക് താല്പര്യമുള്ളത് കൊണ്ടാ വരുന്നത് അല്ലെ. അതെ മറ്റു അപ്പൊ പുരുഷന്മാരെ കാണുമല്ലോ ശരിക്കും. അതെ തന്നെ. അപ്പൊ അതിന് പ്രത്യേകം കാണുന്ന പ്രഭുക്കന്മാരോട് ഞാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി. അലീവിയ. ഹരേ കൃഷ്ണ. പ്രണാമം കൃഷ്ണ മാതാജി. മാതാജി. ഹരേ